നാമപ്രദം ദേവം അവധൂത ശിരോമണി ഓ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനീ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യമദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 18-ാം അധ്യായം ശ്ലോകം 9. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഒരു പ്രാർത്ഥന. സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം ഗുരുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വസ്ത്യസ്തു വിശ്വസ്വകല പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിതോ ധിയാ മനശ്ശഭദ്രം ഭജദാദോഷജേ ആവേശദാംനോ മധുരപ്യഹൈതുഗീ. സ്വസ്ത്യസ്തു വിശ്വസ്യ ഗല പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിതോ ധിയാ മനശ്ശഭദ്രം ഭജദാദോഷജേ ആവേശദാംനോ മധുരപ്യഹൈതുഗീ. സ്വസ്ത്യസ്തു വിശ്വസ്യ ഗല പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിതോ ധിയാ മനശ്ശഭദ്രം ഭജദാദോഷജേ ആവേശദാംനോ മധുരപ്യഹൈതുഗീ. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വസ്ത്യസ്തു വിശ്വസ്യ ഗല പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിതോ ധിയാ മനശ്ശഭദ്രം ഭജദാദോഷജേ ആവേശദാംനോ മധുരപ്യഹേതുഗീ. സ്വസ്ത്യസ്തു വിശ്വസ്യ ഗല പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിതോ ധിയാ മനശ്ശഭദ്രം ഭജദാദോഷജേ ആവേശദാംനോ മധുരപ്യഹേതുഗീ. ഓക്കെ, ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്, എല്ലാവരും പഠിച്ചു വെക്കേണ്ടതാണ്. ഇപ്പോ പ്രഹ്ലാദ് മഹാരാജാവ് തന്റെ ശത്രുക്കൾക്ക് പോലും നന്മ വരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ശത്രു വരാനുള്ളതാണ്. പ്രഹ്ലാദിന്റെ പിതാവ് തന്നെയാണ് ശത്രു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തില്ലേ? ഓക്കെ, ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. മാലതി ശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വസ്ത്യസ്തു വിശ്വസ്യ ഖല പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിതോ ധിയാ മനശ്ച ഭദ്രം ഭജദാദോക്ഷജേ ആവേശദാംനോ മധുരപ്യഹൈതുഗീ. ഹരേ കൃഷ്ണ പ്രഭുജി.
हरे कृष्णा माताजी। वत्सल शाजी माताजी चलिए माताजी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। स्वस्त्यस्तु विश्वस्य खल प्रसीदतां ध्यायन्तु भूतानि शिवं मितो धियां मनश्च भद्रं भजता ददोक्षजे आवेश्यतां नो मतिरप्यहैतुकी। हरे कृष्णा प्रभु जी। हरे कृष्ण रामचंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। स्वस्त्यस्तु विश्वस्य खलप्रसीदतां ध्यायन्तु भूतानि शिवं मिथो धिया मनश्च भद्रं भजतादोक्षजे आवेश्यतां नो मदिरप्यघायितुकी। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। विद्यानान माताजी चलिए माताजी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। स्वस्तिस्तु विश्वस्य गल प्रसीदतां ध्यायन्तु भूतानि शिवं मितो धियां मनश्च भद्रं भजता ददोषजे आवेशतां नो मदिरप्यहैतुकी। हरे कृष्णा प्रभु जी। हरे कृष्ण निर्मला माताजी चलिए माताजी। हरे कृष्णा। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। स्वस्त्यस्तु विश्वस्य गल प्रसीदतां ध्यायन्तु भूतानि शिवं मनोधिया मनश्च भद्रं भजता ददोषजे आवेश्यतां नो मतिरप्यहैतुकी। हरे कृष्ण प्रभु जी। हरे कृष्ण सुवर्णप्रभा माताजी चलिए माताजी। हरे कृष्णा। हरे कृष्णा चलिए। हरे प्रभु कृष्ण। जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। स्वस्त्यस्तु विश्वस्य खल प्रसीदतां ध्यायन्तु भूतानि शिवं मिथो धिया मनश्च भद्रं भजता दधोक्षजे आवेश्यतां नो मदिरप्यहैतुकी। हरे कृष्णा प्रभु जी। हरे कृष्ण रंगमणि माताजी चलिए माताजी। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। स्वस्त्यस्तु विश्वस्य खल प्रसीदतां ध्यायन्तु भूतानि शिवं मितो धिया मनश्च भद्रं भजता ददोक्षजे आवेश्यतां नो मदिरप्यहैतुकी। हरे कृष्णा। हरे कृष्णा दानोप्रदीप माताजी चलिए। हरे कृष्णा अनम्यूट चलिए। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। स्वस्त्यस्तु विश्वस्य खल प्रसीदतां ध्यायन्तु भूतानि शिवं मिथो धिया मनश्च भद्रं भजता ददोक्षजे आवेश्यतां नो मदिरेभ्यहैतुकी। हरे कृष्णा प्रभु जी। हरे सीतारामन माताजी चलिए। हरे कृष्णा प्रभु जी। हरे ओम कृष्णा। नमो ओम नमो भगवते वासुदेवाय। स्वस्त्यस्य विश्वस्य गल प्रसीदतां ध्यायन्तु भूतानि शिवं मितो धिया मनश्च भद्रं भजता ददोक्षजे आवेश्यतां नो मतिरैप्यहैतुकी। हरे कृष्णा प्रभु जी। हरे शारदा शिववासन देवदास माताजी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। स्वस्तस्तु विश्वस्य गल प्रसीदतां ध्यायन्तु भूतानि शिवं मितो धिया मनश्च भद्रं भजता ददोक्षजा आवेशतां नो मदिरप्यहैतुकी। हरे कृष्णा। हरे कृष्ण शारदा जी नंबर माताजी। हरे कृष्ण माताजी। कृष्ण प्रभु जी। कृष्णा। ओ नमो भगवते वासुदेवाय। स्वस्त्यस्तु विश्वस्य खल प्रसीदतां ध्यायन्तु भूतानि शिवं मिथो धिया मनश्च भद्रं भजता तथोक्षजे आवेश्यतां नो मदिरप्यहैतुकी। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी वसंत माताजी चलिए माताजी। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। स्वस्त्यस्तु विश्वस्य खल प्रसीदतां ध्यायन्तु भूतानि शिवं मिथो धिया मनश्च भद्रं भजतामदोक्षते आवेशतां नो मदिरप्यहैतुकी। हरे कृष्ण। हरे कृष्ण
വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വസ്ത്യസ്തു വിശ്വസ്യ ഖല പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിതോദിയാ മനശ്ച ഭദ്രം ഭജതാദോഷജേ ആവേശതാം നോ മതിരപ്യഹൈതുഹി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വസ്ത്യസ്തു വിശ്വസ്യ ഖലാ പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിഥോ ധിയാ മനശ്ച ഭദ്രം പചതാദോഷജേ അവേശ്യതാം നോ മതിരപ്യഹൈതുകി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭപ്രതി മാതാജി ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വസ്തസ്തു വിശ്വസ്യ കലാ പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിതോ ധിയാ മനശ്ച ഭദ്രം ഭജതാദോക്ഷജേ ആവേശതാനോ മതിരപ്യഹൈതുകി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളുക. മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ശരി. അധികം നെറ്റ്വർക്ക് പ്രശ്നം നോക്കിയാൽ. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കുന്നില്ല പ്രഭുജി? ഇപ്പൊ കേൾക്കാം. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വസ്ത്യസ്തു വിശ്വസ്യ ഖല പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിഥോ ധിയാ മനശ്ച ഭദ്രം ഭജതാദോക്ഷജേ ആവേശ്യതാം നോ മതിരപ്യഹൈതുകി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രിയജി മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വസ്തിസ്തു വിശ്വസ്യ ഖല പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിഥോ ധിയാ മനശ്ച ഭദ്രം ഭജതാദോക്ഷജേ ആവേശ്യതാം നോ മതിരപ്യഹൈതുകി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയമ്മ മാതാജി ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വസ്തിസ്തു വിശ്വസ്യ ഖല പ്രസീദാം ധ്യായന്തു ഭൂതാനി ശിവം മിഥോ ധിയാ മനശ്ച ഭദ്രം ഭജതാദോഷജേ ആവേശിതാം നോ മതിരപ്യഹൈതുകി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, എല്ലാവരും ആയെങ്കിൽ നമുക്ക് ഇതിന്റെ വിവർത്തനം ആവാം. അപ്പോ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്, എല്ലാവരും പഠിച്ചു വെക്കേണ്ടതാണ്. നമോ ഭഗവതേ വാസുദേവായ. സ്വസ്ത്യസ്തു വിശ്വസ്യ ഖല പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിഥോ ധിയാ മനശ്ച ഭദ്രം ഭജതാദോഷജേ ആവേശ്യതാം നോ മതിരപ്യഹൈതുകി. സ്വസ്തി മംഗളം അസ്തു ഭവിക്കട്ടെ. വിശ്വസ്യ സമഗ്ര പ്രപഞ്ചത്തിന്റെയും ഗലഹ അസൂയാലുക്കൾ അഥവാ മിക്കവാറും എല്ലാവരും പ്രസീദത അവർക്ക് സമാധാനം ലഭിക്കട്ടെ. ധ്യായന്തു അവർ പരിഗണിക്കട്ടെ. ഭൂതാനി എല്ലാ ജീവാത്മാക്കളും ശിവം മംഗളം മിതഹ പരസ്പരം ദിയ അവരുടെ ബുദ്ധിയാൽ മനഃ മനസ്സ് ഛ ഭദ്രം ശാന്തത ഭജതാത് അത് അനുഭവിക്കട്ടെ. അദോഷജേ മനസ്സിന്റെയും ബുദ്ധിയുടെയും ഇന്ദ്രിയങ്ങളുടെയും കാഴ്ചക്കപ്പുറമുള്ള പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാനിൽ ആവേശതാം മഗ്നമാകട്ടെ. നഹ നമ്മുടെ മതിഹി ബുദ്ധി അപി തീർച്ചയായും അഹൈതുകി ഒരു ലാഭലക്ഷ്യവുമില്ലാത്ത വർത്തനം ഭാവാർത്ഥ നിഷ്പത്വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രപഞ്ചത്തിന് മുഴുവൻ സൗഭാഗ്യവും എല്ലാ ദ്വേഷികളായ വ്യക്തികൾക്കും സമാധാനവും ഉണ്ടാകട്ടെ. ഭക്തിയോഗ പരിശീലനത്തിലൂടെ എല്ലാ ജീവാത്മാക്കളും ശാന്തിയുള്ളവരായി തീരട്ടെ. ഭക്തിയുത സേവനം സ്വീകരിക്കുന്നതിലൂടെ അവരിൽ ഓരോരുത്തരും മറ്റുള്ളവരുടെ ക്ഷേമത്തെക്കുറിച്ച് വിചാരമുള്ളവരായി തീരും. അതിനാൽ നമുക്കെല്ലാവർക്കും പരമോന്നതന അതീന്ദ്രിയനായ കൃഷ്ണ ഭഗവാന്റെ സേവനങ്ങളിൽ
മുഴുകുകയും സദാ അദ്ദേഹത്തെ കുറിച്ചുള്ള ചിന്തകളിൽ മഗ്നരാകുകയും ചെയ്യാം. ഭാവാർത്ഥ में भक्ति वेदांत स्वामी श्रील प्रभुपाद की जय. താഴെ കൊടുത്തിട്ടുള്ള ശ്ലോകം ഒരു വൈഷ്ണവനെ നിർവചിക്കുന്നു. വാഞ്ചാകൽപതരൂപശ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കുന്ന ഒരു കൽപ്പവൃക്ഷം എന്ന പോലെ ഒരു വൈഷ്ണവിന് തന്നെ ശരണം പ്രാപിക്കുന്ന ഏതൊരുവന്റെയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാൻ കഴിയും. പ്രഹ്ലാദ് മഹാരാജാവ് ഒരു മാതൃകാ വൈഷ്ണവനായിരുന്നു. അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നത് അദ്ദേഹത്തിന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് എല്ലാവർക്കും വേണ്ടിയായിരുന്നു. മാന്യരും അസൂയാലുക്കളും അക്രമികളും ഉൾപ്പെടെ എല്ലാ ജീവസത്തകൾക്കും വേണ്ടി തന്റെ പിതാവ് ഹിരണ്യകശിപുവിനെ പോലെ നീചരായ വ്യക്തികളുടെ ക്ഷേമത്തെക്കുറിച്ചാണ് അദ്ദേഹം എപ്പോഴും ചിന്തിച്ചിരുന്നത്. പ്രഹ്ലാദ് മഹാരാജാവ് ഒരിക്കലും അദ്ദേഹത്തിന് വേണ്ടി ഒന്നും ഭഗവാനോട് ചോദിച്ചിരുന്നില്ല. പകരം അദ്ദേഹത്തിന്റെ രാക്ഷസനായ പിതാവിനോട് ക്ഷമിക്കണേ എന്നായിരുന്നു എപ്പോഴും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. സമഗ്ര പ്രപഞ്ചത്തിന്റെയും ക്ഷേമത്തിന് വേണ്ടി സദാ ചിന്തിക്കുന്ന ഒരു വൈഷ്ണവന്റെ മനോഭാവം ഇതാണ്. ശ്രീമദ് ഭാഗവതവും ഭാഗവത ധർമ്മവും സമ്പൂർണമായും അസൂയാമുക്തരായ വ്യക്തികളെ ഉദ്ദേശിച്ചുള്ളതാണ്. പരമനിർമത്സരാണാം സദാ. അതിനാൽ പ്രഹ്ലാദ് മഹാരാജാവ് ഈ ശ്ലോകത്തിൽ ഈ വിധം പ്രാർത്ഥിച്ചു: ഗലപ്രസീദതാം, എല്ലാ ദേശികൾക്കും സമാധാനം ഉണ്ടായിത്തീരട്ടെ. ഭൗതിക ലോകം പൂർണ്ണമായും അസൂയാലുക്കളെ കൊണ്ട് നിറഞ്ഞതാണ്. പക്ഷെ അസൂയയിൽ നിന്നും കാലുഷ്യങ്ങളിൽ നിന്നും മുക്തനാകുന്ന പക്ഷം ഒരുവനെ തന്റെ സാമൂഹിക വ്യവഹാരങ്ങളിൽ ഉദാരമതിയായി മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയും. കൃഷ്ണാബോധം സ്വീകരിക്കുകയും സ്വയം ഭഗവത് സേവനത്തിൽ പൂർണ്ണമായി മുഴുകുകയും ചെയ്യുന്ന ഒരുവന്റെ മനസ്സ് കാലുഷ്യമുക്തവും ശുദ്ധവുമാകും. മനശ്ശഭദ്രം ഭജതാദോഷജേ. അതുകൊണ്ട് നരസിംഹദേവനോട് നമ്മുടെ ഹൃദയങ്ങളിൽ ഇരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നാം ഇങ്ങനെ പ്രാർത്ഥിക്കണം: ബഹിർ നരസിംഹോ ഹൃദയേ നരസിംഹോ. എന്റെ എല്ലാ ദുഷ്പ്രവണതകളെയും വധിച്ചുകൊണ്ട് നരസിംഹ ഭഗവാൻ എന്റെ ഹൃദയാന്തർഭാഗത്ത് ഇരിക്കുമാറാകട്ടെ. എനിക്ക് സമാധാനപൂർവവും ഭഗവാനെ ആരാധിക്കുവാനും ലോകത്തിന് സമാധാനം നേടിക്കൊടുക്കുവാനും കഴിയും വിധം എന്റെ മനസ്സ് ശുദ്ധമായി തീരട്ടെ. വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഇത് സംബന്ധിച്ച് അതിമനോഹരമായ ഒരു ഭാവാർത്ഥം നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിൽ നിന്നും എന്തെങ്കിലും അനുഗ്രഹം അഭ്യർത്ഥിക്കും. പരിശുദ്ധ ഭക്തന്മാർ പോലും അഥവാ നിഷ്കാമികൾ പോലും ഏതെങ്കിലും വിധത്തിലുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശിക്ഷാഷ്ടകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഐനന്ദതനുജകിങ്കരം പതിതം മാം വിഷമേ ഭവാംബുദോ കൃപയാ തവ പാദ പങ്കജ സിതധൂളി സദൃശം വിചിന്തയാ. ഐനന്ദതനുജകിങ്കരം പതിതം മാം വിഷമേ ഭവാംബുദോ കൃപയാ തവ പാദ പങ്കജ സിതധൂളി സദൃശം വിചിന്തയാ. അല്ലയോ നന്ദ മഹാരാജ പുത്ര ശ്രീകൃഷ്ണ, ഞാൻ അങ്ങയുടെ ശാശ്വത സേവകനായിട്ടും എങ്ങനെയോ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ പതിച്ചുപോയി. ദയവായി എന്നെ മരണക്കടലിൽ നിന്നും ഉയർത്തിയെടുത്ത് അവിടുത്തെ പങ്കജപാദങ്ങളുടെ ധൂളി കണികകളിൽ ഒന്നാക്കിയാലും. മറ്റൊരു പ്രാർത്ഥനയിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു: മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തിരഹേതുകീ ത്വയി. ദയവായി ജന്മങ്ങൾ തോറും എന്നെ അങ്ങയുടെ പങ്കജപാദങ്ങളിൽ കലർപ്പില്ലാത്ത പ്രേമവും ഭക്തിയും ഉള്ളവനാക്കി തീർക്കണമേ. പ്രഹ്ലാദ് മഹാരാജാവ് ഓം നമോ ഭഗവതേ നരസിംഹായ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം തേടുന്നുണ്ടെങ്കിലും ശ്രേഷ്ഠനായ ഒരു വൈഷ്ണവനാകിയാൽ അദ്ദേഹത്തിന് സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്കായി ഒന്നും ആവശ്യമില്ല.
അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ അദ്ദേഹം ആദ്യം പ്രകടമാക്കിയ ആഗ്രഹം സ്വസ്ത്യസ്തു വിശ്വസ്യ എന്നാണ്. പ്രപഞ്ചത്തിന് മുഴുവൻ സൗഭാഗ്യമുണ്ടാകട്ടെ എന്നാണ് ഇതിനർത്ഥം. അപ്രകാരം അങ്ങേയറ്റം അസൂയാലുവായ സ്വന്തം പിതാവ് ഉൾപ്പെടെ ലോകത്തിനുള്ള മുഴുവൻ ജനങ്ങളോടും കാരുണ്യം കാട്ടണേ എന്നാണ് പ്രഹ്ലാദ് മഹാരാജാവ് ഭഗവാനോട് പ്രാർത്ഥിച്ചത്. ചാണക്യ പണ്ഡിതന്റെ അഭിപ്രായ പ്രകാരം അസൂയയും ദേഷ്യവുമുള്ള രണ്ടു തരം ജീവസത്തുകളും, ഒന്ന് സർപ്പം, മറ്റേത് സ്വന്തം പിതാവും പുത്രനും ഉൾപ്പെടെയുള്ള സകലരോടും അസൂയയും കാലുഷ്യവുമുള്ള ഹിരണ്യകശിപുവിനെ പോലുള്ള മനുഷ്യർ. തന്റെ ബാലകനായ പുത്രൻ പ്രഹ്ലാദനോട് അങ്ങേയറ്റം ദേഷ്യമുള്ളവനായിരുന്നു ഹിരണ്യകശിപു. എന്നിട്ടും പ്രഹ്ലാദൻ തന്റെ പിതാവിന് വേണ്ടി ഭഗവാന്റെ അനുഗ്രഹം തേടി. ഹിരണ്യകശിപു ഭക്തന്മാരെ ശത്രുക്കളായാണ് കണ്ടിരുന്നത്. പക്ഷെ സ്വന്തം പിതാവും അവനെ പോലുള്ള മറ്റു അസുരന്മാരും ഭഗവാന്റെ കാരുണ്യത്താൽ അവരുടെ ദുഷ്ട സ്വഭാവം മാറ്റുകയും ഭക്തന്മാരെ പീഡിപ്പിക്കുന്നത് അവസാനിപ്പിക്കുകയും ചെയ്യണമെന്നാണ് ഗലഹ പ്രസീദതാം എന്ന് പ്രഹ്ലാദൻ ആഗ്രഹിച്ചു. ഗലന്മാരെ, അസൂയാലുക്കളും ദേഷികളുമായ ജീവസത്തുക്കളെ, ഗലന്മാരെ സ്വാന്തനിപ്പിക്കുക വളരെ ദുഷ്കരമാണെന്നതാണ് പ്രശ്നം. ഒരു തരത്തിലുള്ള ഗലനെ സർപ്പത്തെ മന്ത്രങ്ങൾ കൊണ്ടോ പ്രത്യേക ഔഷധം കൊണ്ടോ ശമിപ്പിക്കുവാൻ കഴിയും. മന്ത്രൌഷധി വശ സർപ്പ ഗലകേന നിവാര്യതേ. പക്ഷേ അസൂയാലുവായ ഒരു വ്യക്തിയെ ഒരു വിധത്തിലും സാന്ത്വനിപ്പിക്കുവാൻ കഴിയില്ല. അതിനാൽ അസൂയാലുക്കളായ എല്ലാ വ്യക്തികളുടെയും ഹൃദയങ്ങൾ വ്യതിയാനം സംഭവിക്കണമെന്നും അവർ മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി ചിന്തിക്കണമെന്നും പ്രഹ്ലാദ് മഹാരാജാവ് ആഗ്രഹിച്ചു. കൃഷ്ണാവബോധ പ്രസ്ഥാനം ലോകം മുഴുവൻ പ്രചരിക്കുകയും കൃഷ്ണന്റെ കാരുണ്യത്താൽ എല്ലാവരും അത് സ്വീകരിക്കുകയും ചെയ്യുന്ന പക്ഷം അസൂയാലുക്കളായ ആളുകളുടെ മനോഗതിക്ക് മാറ്റം സംഭവിക്കും. ഓരോരുത്തരും മറ്റുള്ളവരുടെ ക്ഷേമത്തെപ്പറ്റി ചിന്തിക്കും. അതിനാൽ പ്രഹ്ലാദ് മഹാരാജാവ് പ്രാർത്ഥിക്കുന്നു, ശിവം മിതോദിയ. ഭൗതിക പ്രവർത്തനങ്ങളിൽ എല്ലാവരും മറ്റുള്ളവരോട് അസൂയുള്ളവരാകുന്നു. പക്ഷെ കൃഷ്ണാബോധത്തിൽ ആർക്കും ആരോടും അസൂയയില്ല. എല്ലാവരും മറ്റുള്ളവരുടെ ക്ഷേമത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ആകയാൽ എല്ലാവരുടെയും മനസ്സുകൾ കൃഷ്ണന്റെ പാതാരബിന്ദങ്ങളിൽ അർപ്പിതമായി ഭജതാ തദോഷജേ ശാന്തമാകണമെന്ന് പ്രഹ്ലാദൻ പ്രാർത്ഥിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ മറ്റൊരിടത്ത് സൂചിപ്പിച്ചിട്ടുള്ളത് പോലെയും സവേ മന കൃഷ്ണ പദാരവിന്ദയോ, ഭഗവത്ഗീത 18:65 ശ്രീകൃഷ്ണ ഭഗവാൻ ഉപദേശിച്ചുള്ളത് പോലെയും മന്മനാഭവ മദ്ഭക്ത, ഒരുവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദത്തെ കുറിച്ച് നിരന്തരം ചിന്തിക്കണം. അപ്പോൾ അവന്റെ മനസ്സ് തീർച്ചയായും ശുദ്ധമാകും. ചേതോദർപ്പണമാർജനം. ഭൗതികവാദികൾ എപ്പോഴും ഇന്ദ്രിയ സുഖത്തെ കുറിച്ച് ചിന്തിക്കുന്നു. പക്ഷേ ഭഗവാന്റെ കൃപ അവരുടെ മനസ്സ് മാറ്റുമെന്നും അവർ ഇന്ദ്രിയാസ്വാദന വിചാരങ്ങൾക്ക് വിരാമമിടുകയും ചെയ്യുമെന്നും പ്രഹ്ലാദ് മഹാരാജാവ് പ്രതീക്ഷിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവർ എല്ലായ്പ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ എല്ലാം ശരിയാകും. എല്ലാവരും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്ന പക്ഷം എല്ലാവരും ഭഗവാനിലേക്ക് മടങ്ങിപ്പോവുകയും പ്രപഞ്ചശൂന്യമാവുകയും ചെയ്യുമെന്ന് ചിലർ വാദിക്കാറുണ്ട്. ജീവസത്തകൾ അസംഖ്യമാകിയാൽ എന്തായാലും അങ്ങനെ സംഭവിക്കരുത്. ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയും, ഒരു വിഭാഗം ജീവസത്തകൾ കൃഷ്ണാബോധ പ്രസ്ഥാനത്താൽ മോക്ഷം നേടുന്ന പക്ഷം പ്രപഞ്ചത്തിന്റെ ശൂന്യത നികത്താൻ മറ്റൊരു വിഭാഗം ഇവിടെ ഉണ്ടായിരിക്കും. ശ്രീ പ്രഭുപാദ് അടുത്തൊരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. 10ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ.
മാകാരധാരാത്മജ വിത്തബന്ധുഷു സംഗോ യതി സ്യാത് ഭഗവത്പ്രിയേഷു നഃ യപ്രാണവൃത്യാ പരിതുഷ്ടാത്മവാൻ സിദ്ധ്യത്തി ദൂരാന തതേന്ദ്രിയപ്രിയഃ. മാകാരധാരാത്മജ വിത്തബന്ധുഷു സംഗോ യതി സ്യാത് ഭഗവത്പ്രിയേഷു നഃ യപ്രാണവൃത്യാ പരിതുഷ്ടാത്മവാൻ സിദ്ധ്യത്യദൂരാൻ തതേന്ദ്രിയപ്രിയഃ. ഹരേ കൃഷ്ണ. നേരത്തെ ആരൊക്കെ കൈ ഉയർത്തിയിരുന്നു? ഒക്കെ ചൊല്ലിക്കോളൂ. രതിയാചാര്യ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മാകാരധാരാത്മജ വിത്തബന്ധുഷു സംഗോ യതി സ്യാത് ഭഗവത്പ്രിയേഷു നഃ യപ്രാണവൃത്യാ പരിതുഷ്ടാത്മവാൻ സിദ്ധ്യത്യദൂരാന്ന തതേന്ദ്രിയപ്രിയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. വിജയശ്രീ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മാഘാരധാരാത്മജ വിത്തബന്ധുഷു സംഗോ യതി സ്യാത് ഭവത്പ്രിയേഷു നഃ യപ്രാണവൃത്യാ പരിതുഷ്ട ആത്മവാൻ സിദ്ധ്യത്യദൂരാന്ന തതേന്ദ്രിയപ്രിയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി ശ്രീ ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മാകാരധാരാത്മജ വിത്തബിന്ദുഷു സംഗോ യതി സ്യാത് ഭഗവത്പ്രിയേഷു നഃ യപ്രാണവൃത്യാ പരിതുഷ്ട ആത്മവാൻ സിദ്ധ്യത്യദൂരാന തതേന്ദ്രിയപ്രിയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മകാരധാരാത്മജ വിത്തബന്ധുഷു സംഗോ യതി സ്യാത് ഭഗവത്പ്രിയേഷു നഃ യാ പ്രാണവൃത്താ പരിതുഷ്ട ആത്മവാൻ സിദ്ധ്യത്യദൂരാനാം തതേന്ദ്രിയപ്രിയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആകാരധാരാത്മജ വിത്തബന്ധുഷു സംഗോ യതി സ്യാത് ഭഗവത്പ്രിയേഷു നഃ യപ്രാണവൃത്യാ പരിതുഷ്ട ആത്മവാൻ സിദ്ധ്യത്യദൂരാന തതേന്ദ്രിയപ്രിയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മകാരധാരാത്മജ വിത്തബന്ധുഷു സംഗോ യതി സ്യാത് ഭഗവത്പ്രിയേഷു നഃ യം പ്രാണവൃത്യാ പരിതുഷ്ട ആത്മവാൻ സിദ്ധ്യത്യദൂരാന്ന തതേന്ദ്രിയപ്രിയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. മാ അരുത്. അകാര ഗൃഹം, ധാര പത്നി, ആത്മജ സന്താനങ്ങൾ, വിത്ത ബാങ്ക് നിക്ഷേപം, ബന്ധുഷു ബന്ധുമിത്രാദികൾക്കിടയിൽ, സംഘഹ സഹവാസം അല്ലെങ്കിൽ ആകർഷണം, യതി എങ്കിൽ, സ്യാത് അവിടെ ഉണ്ടായിരിക്കണം, ഭഗവത് പ്രിയേഷു പരമദിവ്യപുരുഷനായ ഭഗവാനി ഏറ്റവും പ്രിയപ്പെട്ടവർക്കിടയിൽ, നഹ നമ്മളുടെ, യഹ ആരാലും, പ്രാണവൃത്യ ജീവിതത്തിന്റെ വളരെ ചുരുങ്ങിയ ആവശ്യങ്ങളാൽ, പരിതുഷ്ട സംതൃപ്തിയായി, ആത്മവാൻ മനസ്സിനെ നിയന്ത്രിക്കുകയും ആത്മാവിനെ സാക്ഷാത്കരിക്കുകയും ചെയ്തവൻ, സിദ്ധ്യതി വിജയകരമായി തീരുന്നു, അദൂരാത് വളരെ പെട്ടെന്ന്, ന അല്ല, തഥാ വളരെയധികം, ഇന്ദ്രിയപ്രിയ ഇന്ദ്രിയ സുഖത്തിൽ ആസക്തനായ വിവർത്തനം ഭാവാർത്ഥിനി സുഭക്തിദാന്ത സാംസ്കൃത പ്രഭുപാദ. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഭവനം, ഭാര്യ, സന്താനങ്ങൾ, സുഹൃത്തുക്കൾ, ബാങ്ക് നിക്ഷേപം, ബന്ധുക്കൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ഗൃഹസ്ഥ ജീവിതമാകുന്ന കാരാഗൃഹത്തോട് ഞങ്ങൾക്കൊരിക്കലും ആകർഷണം തോന്നാതിരിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആകർഷണം തോന്നരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു.
തോന്നിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആരോടെങ്കിലും ആകർഷണം തോന്നുന്ന പക്ഷം അത് കൃഷ്ണന്റെ മിത്രങ്ങളായ ഭക്തന്മാരോട് മാത്രമായിരുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിക്കുകയും മനസ്സിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി ജീവിതത്തിന് വളരെ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളാൽ പരിപൂർണ്ണ സംതൃപ്തനാകും. അവൻ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുവാൻ ശ്രമിക്കുകയേയില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി കൃഷ്ണാബോധത്തിൽ വളരെ വേഗം പുരോഗതി പ്രാപിക്കുമ്പോൾ ഭൗതിക കാര്യങ്ങളിൽ വളരെ ആസക്തരായവർക്ക് മുന്നേറുവാൻ വളരെ വിഷമം അനുഭവപ്പെടും. ഭാവാർത്ഥ മെസ്സി ഭക്തിവേദാന്ത ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിനോട് ഒരു വൈഷ്ണവന്റെ കൃഷ്ണാബോധ വ്യക്തിയുടെ ധർമ്മം പറഞ്ഞു തരണമെന്ന് അഭ്യർത്ഥിക്കപ്പെട്ടപ്പോൾ അസത്സംഗത്യാഗ ഈ വൈഷ്ണവ ആചാര എന്നാണ് അദ്ദേഹം വളരെ പെട്ടെന്ന് പറഞ്ഞത്. കൃഷ്ണന്റെ ഭക്തരല്ലാത്തവരോടും ഭാര്യാസന്താനങ്ങൾ, ബാങ്ക് നിക്ഷേപം മുതലായ ഭൗതിക കാര്യങ്ങളിൽ അമിതാസക്തിയുള്ളവരോടും സഹവാസം പുലർത്താതിരിക്കുകയാണ് ഒരു വൈഷ്ണവൻ പ്രഥമമായി ചെയ്യേണ്ടത്. ഭൗതിക രീതിയിലുള്ള ജീവിതത്തോട് ആസക്തരായ അഭക്തരുടെ സഹവാസത്തിൽ നിന്നും തന്നെ ഒഴിവാക്കി തരണേ എന്നാണ് പ്രഹ്ലാദ് മഹാരാജാവ് പരമദിവ്യോത്തമ കൃഷ്ണനോട് പ്രാർത്ഥിച്ചത്. തനിക്ക് ആരോടെങ്കിലും ആകർഷണം തോന്നുന്ന പക്ഷം അതൊരു ഭക്തനോടായിരിക്കണമെന്നും അദ്ദേഹം പ്രാർത്ഥിച്ചു. ആസ്വാദനത്തിന് വേണ്ടിയുള്ള ഇന്ദ്രിയങ്ങളുടെ ആവശ്യങ്ങൾ അനാവശ്യമായി വർദ്ധിപ്പിക്കുന്നതിൽ ഒരു ഭക്തന് താല്പര്യമില്ല. തീർച്ചയായും ഒരുവൻ ഈ ഭൗതിക ലോകത്തിൽ ആയിരിക്കുന്നിടത്തോളം കാലം അവന് ഒരു ഭൗതിക ശരീരം ഉണ്ടായിരിക്കുകയും ഭക്തിത സേവനം നിർവഹിക്കുന്നതിനായി ആ ശരീരം സംരക്ഷിക്കപ്പെടുകയും വേണം. കൃഷ്ണപ്രസാദം കഴിക്കുന്നതിലൂടെ ശരീരം നിഷ്പ്രയാസം സംരക്ഷിക്കുവാൻ സാധിക്കും. ഭഗവത്ഗീത 9:26 ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത് പോലെ പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രേഷതി തദഹം ഭക്തി ഉപഹൃതമശ്നാമി പ്രേത. ഒരുവൻ പ്രേമഭക്തിയോടെ ഒരു ഇലയോ പുഷ്പമോ ഫലമോ അല്പം ജലമോ എനിക്ക് സമർപ്പിച്ചാൽ ഞാനത് സ്വീകരിക്കും. നാവിന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭക്ഷണം എന്തിനനാവശ്യമായി വർദ്ധിപ്പിക്കണം? ഭക്തന്മാർ കഴിയുന്നത്ര ലളിതമായി ഭക്ഷിക്കണം. അല്ലാത്ത പക്ഷം ഭൗതിക കാര്യങ്ങളിലുള്ള ആസക്തി ക്രമേണ വർദ്ധിക്കുകയും ഇന്ദ്രിയങ്ങൾ അതിശക്തങ്ങളാകിയാൽ അധികം ഭൗതികാസ്വാദനം വേണ്ടി വരികയും ചെയ്യും. അപ്പോൾ ജീവിതത്തിന്റെ യഥാർത്ഥ വ്യവഹാരം കൃഷ്ണാബോധത്തിലുള്ള മുന്നേറ്റം നിലയ്ക്കും. പ്രഭുപാദി ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. ദഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം. പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തത്ഭക്തായ നമഃ. പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. നിതായ ഗുരു പ്രേമാനന്ദേ ഹരി. ജയ് കൃഷ്ണ. ഇന്നലെ പ്രഹ്ലാദ് മഹാരാജ് നരസിംഹ ഭഗവാന് പ്രാർത്ഥനകൾ നമ്മൾ നോക്കാം അല്ലെ. പ്രഭുപാദർ പറഞ്ഞു എല്ലാ അവതാരങ്ങളുടെയും മൂലസ്രോതസ് എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ് അല്ലെ. 9ാമത്തെ ശ്ലോകത്തിലും അതുപോലെ തന്നെ പ്രാർത്ഥനകളാണ്. ഇന്നലെ നമ്മുടെ 8ാമത്തെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് പോവാം. 8ാമത്തെ പ്രാർത്ഥന എന്തായിരുന്നു? ഓം നമോ ഭഗവതേ നരസിംഹായ നമസ്തേജസ്തേജസീയാഭിരാഭിർഭവ വജ്രനഗ വജ്രദംശ കർമാശിയന്യന്തേരന്തയ
തമോഗ്രസഗ്രസ ഓം സ്വാഹ അഭയമഭയമാത്മനി ഭൂയിഷ്ട ഓം ശ്രൗം. എല്ലാ ശക്തികളുടെയും ഉറവിടമായ നരസിംഹദേവനെ ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇടിമിന്നൽ പോലുള്ള നഖങ്ങളും ദന്തങ്ങളും എല്ലാം അല്ലയോ എന്റെ ഭഗവാനെ, ഈ ഭൗതിക ലോകത്തിൽ പളേച്ഛകർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ രാക്ഷസ തുല്യങ്ങളായ ആഗ്രഹങ്ങൾ ദയവായി തുടച്ചു നീക്കിയാലും, ദയവായി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രത്യക്ഷനായി ഞങ്ങളുടെ അജ്ഞത അകറ്റിയാലും, അതുമൂലം ഈ ഭൗതിക ലോകത്തിൽ അസ്തിത്വത്തിന് വേണ്ടിയുള്ള സമരത്തിൽ ഞങ്ങൾക്ക് നിർഭയരായി തീരാൻ കഴിയും. എന്താ പറയുന്നത്? നരസിംഹ ഭഗവാൻ ഞങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ ഭൗതിക ഇച്ഛകളും ഇല്ലാതാക്കണമെന്ന് അല്ലെ പ്രഭുപാദരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. അല്ലെ പ്രഭുപാദർ എന്താ പറയുന്നത്? നരസിംഹ ഭഗവാനോടും നമ്മള് പ്രാർത്ഥിക്കണം. ഹിരണ്യകശിപുവിനെ പോലെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ കൂടുതലായിട്ടുള്ള എല്ലാ ഭൗതിക ആഗ്രഹങ്ങളും ഇല്ലാതാക്കി തരണമെന്ന്. ഹിരണ്യകശിപുവിനെ ഇല്ലാതാക്കിയതുപോലെ നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരവും മറ്റുള്ള ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാക്കി തരാനായിട്ട് നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കാനായിട്ട് പറയും. അതിന്റെ ഭാവാർത്ഥത്തില് സനത് കുമാരൻ പൃഥു മഹാരാജാവിനോട് പറഞ്ഞിട്ടുള്ള വാക്കുകൾ പ്രഭുപാദർ പറയുന്നു. ഭഗവാന്റെ പങ്കജപാദങ്ങളുടെ പെരുവിരലുകൾ സേവനത്തിൽ മുഴുകുന്ന ഭക്തർ ഫലേച്ഛ കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹങ്ങളുടെ കടുംകെട്ടുകളിൽ നിഷ്പ്രയാസം സ്വതന്ത്രരാകാൻ കഴിയും. ആ ഭക്തർക്ക്, ജ്ഞാനികൾക്കും യോഗികൾക്കും ഇത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇന്ദ്രിയ ആസ്വാദനത്തിന് തിരമാലകളെ തടഞ്ഞു നിർത്താൻ അവർക്ക് കഴിയില്ല. അവരതിനെ ശ്രമിക്കുകയാണെങ്കിൽ പോലും. അതുകൊണ്ട് കൃഷ്ണന്റെ വാസുദേവപുത്രന്റെ ഭക്തി സേവനത്തിൽ മുഴുകാൻ നിന്നെ ഉപദേശിക്കും. പ്രഭുപാദരിയുടെ രൂപഗോസ്വാമി പറയുന്ന കാര്യം പറയുന്നു. ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതാണ് യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാതെയായിരിക്കണമെന്ന്. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാതി അനാത്മാൻ കൂടിയന കൃഷ്ണാനുശീലനം ഭക്തിരുദ്ധമാണ്. പറയുന്നു, ഒരുവൻ അജ്ഞതയുടെ സാന്ദ്രമായ തമസിനാൽ ഉണ്ടാകുന്ന സകല ഭൗതികാഗ്രഹങ്ങളിലും സ്വതന്ത്രനാകാത്ത പക്ഷം അവനെ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ പൂർണ്ണമായി മുഴുകാനാവില്ല. അതുകൊണ്ട് നാം ഭൗതികാഗ്രഹങ്ങളുടെ ആൾരൂപമായിരുന്ന ഹിരണ്യകശിപുവിനെ വധിച്ച നരസിംഹദേവനെ സദാ നമ്മുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കണം. ഹിരണ്യം എന്നാൽ സ്വർണം കശിപു എന്നാൽ മൃദുവായ കിടക്ക എന്നുമാണ് അർത്ഥം. ഭൗതികവാദികളായ വ്യക്തികൾ എപ്പോഴും ശരീരത്തെ സുഖപൂർണ്ണമാക്കി വയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിന് വലിയ തോതിൽ സ്വർണം വേണം. ഭൗതിക ജീവിതത്തിന്റെ പരിപൂർണനായ പ്രതീതിയായ ഹിരണ്യകശിപു അതുമൂലം അവൻ നരസിംഹദേവനാൽ വധിക്കപ്പെടുന്നതുവരെ മഹാഭക്തനായിരുന്ന പ്രഹ്ലാദ് മഹാരാജാവിനെ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. എന്താ പറയുന്നത്? ഹിരണ്യകശിപു എന്നതിന് ഹിരണ്യം എന്നാൽ സ്വർണം എന്നും കശിപു എന്നാല് മൃദുവായ കിടക്ക എന്നുമാണ്. ഭൗതികവാദികൾ എപ്പോഴും ശരീരത്തെ സുഖപൂർണമാക്കി വെക്കാൻ ആഗ്രഹിക്കുന്നു. വലിയ തോതിൽ സ്വർണം വേണം. സ്വർണത്തിന്റെ എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുന്ന രാജ്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ, പ്രത്യേകിച്ചും അറബ് രാജ്യങ്ങളിലുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെ ഇപ്പോഴും എന്താ പറയാ, രാജഭരണം പോലെ തന്നെയാണ് അല്ലെ, രാജാവ് തന്നെയാണ് അവിടെ. അപ്പോ അവരുടെ കൊട്ടാരത്തിലുള്ള പല വസ്തുക്കളും, കാറ് പോലും സ്വർണം പൂശിയിട്ടുള്ള കാറും മറ്റുള്ള വസ്തുക്കളും എല്ലാം സ്വർണം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ധാരാളം കാര്യങ്ങൾ. അപ്പോ അവരെന്താണ്, അത് ഏറ്റവും ഉന്നത തലത്തിലുള്ള ആസ്വാദനമായിട്ട് കരുതിയിട്ട് അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിക്കും. ഇന്ന് കാലത്തും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പ്രഭുപാദരോട് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാനായിട്ട് പറയും. ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാൻ ഇച്ഛിക്കുന്ന ഏതൊരു ഭക്തനും പ്രഹ്ലാദൻ നരസിംഹദേവന് സമർപ്പിച്ചിരുന്നത് പോലെ പ്രാർത്ഥനകൾ സമർപ്പിക്കണമെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്കും ഭൗതിക ആഗ്രഹങ്ങൾ ഇല്ലാതാവേണ്ടിക്ക് എന്താണ്, നമ്മളും ഭഗവാനോട് പ്രാർത്ഥിക്കണമെന്നാണ്. നേരത്തെ പഠിച്ചു, നമ്മൾ പ്രാർത്ഥിക്കാതെ ദുഃഖങ്ങൾ വരുന്നുണ്ടെങ്കിൽ എന്താണ്,
നമ്മൾ പ്രാർത്ഥിക്കാതെ തന്നെ സുഖങ്ങൾ വരും അല്ലെ? അതിനായിട്ട് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കേണ്ടെന്ന് ആവശ്യം. അല്ലെങ്കിൽ എന്താണ്, നമ്മളും ആ 4 കാറ്റഗറിയിൽ വരും അല്ലെ? ഭഗവത്ഗീതയിൽ പറയും ചതുർവിധ ഭജന്തേ മാം അല്ലെ? ജനാസു അർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി നീച്ചാപരദർശം. ദുഃഖങ്ങളുള്ളവൻ ദുഃഖങ്ങൾ ഇല്ലാതാക്കും, ധനം ആഗ്രഹിക്കുന്നവൻ ധനം നേടാനായി, ജിജ്ഞാസുക്കളുള്ളവൻ ജ്ഞാനികളായിട്ടുള്ളവൻ. അപ്പോ എല്ലാ കാര്യവും നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ അറിയാം അല്ലെ? നമ്മുടെ കാര്യങ്ങൾ നമ്മളെക്കാളും കൂടുതൽ അറിയുന്നതായിരിക്കാണ് നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ അറിയാം. അപ്പോ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭൗതിക ആഗ്രഹങ്ങളൊക്കെ കുറച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കും. ഭഗവാൻ എന്താണ് അതിനുള്ള കാര്യങ്ങൾ ചെയ്യും അല്ലെ? നേരത്തെ കുറിച്ചു യസ്യാഹം അനുഗ്രഹിച്ച. ഭഗവാൻ ഒരാളോട് പ്രത്യേക കാരുണ്യം കാണിക്കുമ്പോഴെന്താണ് അവരുടെ സമ്പത്തൊക്കെ ഭഗവാൻ എടുക്കുന്നു, അവന്റെ അധികാരങ്ങൾ എടുക്കുന്നു. അപ്പോഴെന്താണ് മറ്റുള്ളവരൊക്കെ അവനെ അവഗണിക്കും അല്ലെ? വെറും. അപ്പോൾ ആരാണ് ഭഗവാനുമായിട്ട് കൂടുതൽ അടുക്കും. ഓക്കെ, 9ാമത്തെ ശ്ലോകത്തില് പ്രഹ്ലാദ് മഹാരാജാവ് തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇതുപോലെ വേറെ ആർക്കും പ്രാർത്ഥിക്കാൻ കഴിയില്ല പ്രഹ്ലാദ് മഹാരാജാവിനെ പോലെ. സ്വസ്ത്യസ്തു വിശ്വസ്യ കലാ പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം വിദോദിയാ മനഃശഭദ്രം ഭജതാദോഷജേ ആവേശ്യതാം നോ മധുരപ്യഹൈതുകീ. പ്രഹ്ലാദ് മഹാരാജാവ് തനിക്ക് വേണ്ടിയിട്ടല്ല പ്രാർത്ഥന. അതാണ് വ്യത്യാസം നമ്മളും പ്രഹ്ലാദ് മഹാരാജാവ് അല്ലെ? നമ്മളെന്താ പ്രാർത്ഥിക്കുക? എനിക്ക് നല്ല വരുത്തണേ, എന്റെ കുടുംബത്തിന് നല്ല വരുത്തണേ, അങ്ങനെ എങ്ങനെ വേണം, എന്റെ മകന്, എന്റെ മകൾ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് നമ്മുടെ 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 എന്നുള്ള അല്ലെ? ഞാൻ എന്റേത് അല്ലെ? അത് വെച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ പ്രഹ്ലാദ് മഹാരാജാവ് അങ്ങനെയല്ല. എന്താ പറയുന്നത്? സ്വസ്ത്യസ്തു വിശ്വസ്യ ഗലാപ്രസിദ്ധതാം. എല്ലാവർക്കും, ഗല എന്ന് പറഞ്ഞാൽ അസൂയാലുക്കൾ, അസുരന്മാര്, ദ്വേഷികളായിട്ടുള്ളവര്, അവർക്കും എല്ലാവർക്കും മുഴുവൻ പ്രപഞ്ചത്തിനും ലോകത്തിനും ശാന്തി ഉണ്ടാവട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. സമാധാനം ഉണ്ടാവട്ടെ. ഭക്തിയോഗ പരിശീലനത്തോടെ എല്ലാ ജീവാത്മാക്കളും ശക്തിയും ശാന്തിയുള്ളവരാവട്ടെ. വേറൊരു പ്രാർത്ഥനയിൽ പ്രഹ്ലാദ് മഹാരാജ് പറയും എല്ലാവരുടെ പാപങ്ങളും എനിക്ക് നൽകിക്കോളൂ, അവരെയൊക്കെ മോചിപ്പിച്ചോളൂ എന്ന് പറയുന്നത്. ഈ ലോകത്തിലുള്ള ബദ്ധജീവാത്മാക്കളായിട്ടുള്ള മറ്റുള്ളവരുടെ പാപങ്ങളൊക്കെ എനിക്ക് തന്നോളൂ, ഞാനിവിടെ ആ പാപങ്ങളൊക്കെ ഏറ്റുവാങ്ങാം, അവരെയൊക്കെ മോചിപ്പിച്ചോളൂ എന്ന് ഭഗവാനോ. അങ്ങനെ വേറെ ആർക്കും പ്രാർത്ഥിക്കാൻ കഴിയും. പ്രഹ്ലാദ് മഹാരാജാവിന് മാത്രമേ സാധിക്കൂ. മറ്റുള്ളവരുടെ ക്ഷേമത്തെക്കുറിച്ച് ഭക്തി സേവനം സ്വീകരിക്കുന്നുണ്ട്. അവരിൽ ഓരോരുത്തരും മറ്റുള്ളവരുടെ ക്ഷേമത്തെക്കുറിച്ചും വിചാരമുള്ളവരായി തീരും. അതിനാൽ നമുക്കെല്ലാവർക്കും പരമോന്നതനായ അതീന്ദ്രിയനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനങ്ങളിൽ മുഴുകിയും സദാ അദ്ദേഹത്തെ കുറിച്ചുള്ള ചിന്തകളിൽ മഗ്നരാവുകയും ചെയ്യും. പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥം പറഞ്ഞു. അതാണ് വൈഷ്ണവ പ്രണാമ മന്ത്രം. വാഞ്ചാകൽപത രൂപശ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കുന്ന ഒരു കൽപ്പവൃക്ഷം പോലെ ഒരു വൈഷ്ണവൻ തന്നെ ശരണം പ്രാപിക്കുന്ന ഏതൊരുവന്റെയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാൻ കഴിയും. ശില പ്രഭുപാദർ തന്നെയാണ് ഏറ്റവും വലിയ വൈഷ്ണവൻ. നമുക്കൊക്കെ കാരുണ്യം നൽകിയിട്ടുള്ളത്. എല്ലാവരോടും കാരുണ്യം കാണിക്കും വൈഷ്ണവൻ. ശില പ്രഭുപാദര് എന്താ പറയാ, പലപ്പോഴും പല ആചാര്യന്മാരും പ്രഭുപാദരെ ഓർക്കുമ്പോൾ പറയും പ്രഹ്ലാദ് മഹാരാജാവിനെ പോലുള്ള കാരുണ്യമാണ് ശില പ്രഭുപാദരുടെ. എന്താണ് പ്രഹ്ലാദ് മഹാരാജാവ്?
ആരാണോ, ഏത് കുലമാണോ അല്ലെ ഏതാണോ എന്നൊന്നും നോക്കാതെയാണ് എല്ലാവർക്കും കൃഷ്ണാവബോധം അല്ലെ പ്രഹ്ലാദ് മഹാരാജ് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നത്. തന്റെ എവിടുന്നാണ്? ഗുരുകുലത്തിൽ തന്നെ തന്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചല്ലേ. ഓരോരോ വലിയ വലിയ അസുരന്മാരുടെ മക്കളാണ് കൂട്ടുകാരൊക്കെ അല്ലെ. അവരോട് എന്താ പറയുന്നത്? നാരായണനെ ഭജിക്കുവാൻ, ഭഗവാന്റെ നാമം ജപിക്കുവാനൊക്കെ പറഞ്ഞു, ഭഗവാനെ കുറിച്ച് പറഞ്ഞു, ഭഗവാനെ ആരാധിക്കുവാൻ പറഞ്ഞു. അപ്പൊ അവരൊന്നും ബ്രാഹ്മണരോ മറ്റ് ഭക്തന്മാരോ ഒന്നും ആയിരുന്നില്ല അല്ലെ. എന്നാൽ ആ പ്രഹ്ലാദ് മഹാരാജാവിന്റെ സാധനാശക്തി കൊണ്ട് ആ അസുരന്മാരുടെ കുട്ടികളെ കൊണ്ട് പോലും ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് സാധിച്ചു. ഓ ശ്രീല പ്രഭുപാദരും അതുപോലെ തന്നെ. ശ്രീല പ്രഭുപാദര് സ്വന്തം കാര്യം നോക്കുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഒരിക്കലും അമേരിക്കയിലേക്ക് പോകുമായിരുന്നു. ശ്രീല പ്രഭുപാദർക്ക് എല്ലാം കൊണ്ടും നല്ല രീതിയിൽ ഭക്തിത സേവനങ്ങൾ സ്വന്തമായിട്ട് അനുഷ്ഠിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. വൃന്ദാവനത്തിലായിരുന്നു പ്രഭുപാദൻ അനേക വർഷങ്ങൾ. അവിടെ ആദ്യം യമുനയുടെ തീരത്തായിട്ടും പിന്നീട് അവിടുന്ന് മാറി രാധാ ദാമോദര ക്ഷേത്രത്തില് അവിടെ ഭഗവാന്റെ തിരുമുറ്റത്ത് അവിടെ തന്നെ ഒരു റൂമിലാണ് പ്രഭുപാദർ കഴിഞ്ഞത്. നമുക്ക് ഇപ്പോഴും വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാല്, ശ്രീ രാധാ ദാമോദര ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാല് അതിന്റെ സൈഡിലായിട്ട് നമുക്ക് കാണാം പ്രഭുപാദരുടെ റൂം. ആ ഒരു ചെറിയ റൂമിൽ ഇരുന്നിട്ട് എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ടും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടും ഭാഗവതം പാരായണം ചെയ്തു പ്രഭുപാദർ ഭക്തി സേവന ഗ്രന്ഥങ്ങൾ എഴുതിക്കൊണ്ടും ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ചത്. ഒരു ജനാല തുറന്നു കഴിഞ്ഞാല് അവിടെ രാധാ ദാമോദര ഭഗവാനെ കാണാം, അവിടെയുള്ള മൂർത്തികളെയൊക്കെ കാണാം. അവിടെ അനേകം മൂർത്തികളുണ്ട്. രാധാ ദാമോദരൻ മാത്രമല്ല, വേറെയും ജയദേവ് ഗോസ്വാമിയുടെ രാധാമാധവ്, വേറെ ഭൂഗർഭ ഗോസ്വാമിയുടെ മൂർത്തികളുണ്ട്. അങ്ങനെ ധാരാളം മൂർത്തികളുണ്ട് അവിടെ, രാധാകൃഷ്ണന്മാർ. അപ്പൊ അവിടെ പ്രഭുപാദരുടെ ആ വാതിൽ തുറന്നു കഴിഞ്ഞാൽ, അല്ലെ ജനാല തുറന്നു കഴിഞ്ഞാൽ അവിടെ കാണാം. വേറൊരു വശത്ത് ജനാല തുറന്നാൽ രൂപ ഗോസ്വാമിയുടെ സമാധി കാണാം. അപ്പൊ നമ്മളൊക്കെ എപ്പോഴും വർഷത്തിൽ ഒരു 1-2 ദിവസങ്ങള്, ഒരു ദിവസമെങ്കിലും വൃന്ദാവനത്തിൽ എത്താനായിട്ട് വളരെ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ അതൊക്കെ കാണാനുണ്ട്. അപ്പൊ പ്രഭുപാദര് വൃന്ദാവനത്തിൽ തന്നെയായിരുന്നു. വൃന്ദാവനത്തിന്റെ ഏറ്റവും പവിത്രമായിട്ടുള്ള ആ സ്ഥലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെ ദാമോദര മാസം എല്ലാവരും പോകുന്നതാണ് രാധാ ദാമോദരം. അപ്പോ ആ ക്ഷേത്രത്തില് അവിടെ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തൊരു മുറിയിലായിരുന്നു പ്രഭുപാദര് കഴിഞ്ഞിരുന്നു. അവിടെ രാധാ ദാമോദര ഭഗവാന്റെ പ്രസാദം ലഭിക്കും. എല്ലാ സമയവും ഭഗവാന്റെ ആരതി കാണാം, എല്ലാം ചെയ്യാം. അപ്പോ ഒരു സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും അവിടം വിട്ടു പോവില്ല. ഭക്തി ചെയ്യുവാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള സ്ഥലമായിരുന്നു, ഏറ്റവും നല്ല സ്ഥലമാണ്. എന്നാൽ പ്രഭുപാദര് ഭജനാനന്ദി അല്ല, ഗോഷ്ഠ്യാനന്ദി. പ്രഹ്ലാദ് മഹാരാജിനെ കുറിച്ച് പറയുന്നത് ഗോഷ്ഠ്യാനന്ദി. ഭഗവാന്റെ സന്ദേശങ്ങള് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ, പ്രചരിപ്പിക്കുവാനായിട്ട് ജന്മമെടുത്തിട്ടുള്ളത് ഭജനാനന്ദികളായിട്ടുള്ളവർ. ഭജനം ചെയ്യുന്നു, അതിന്റെ കൂടെ പ്രചരണം ചെയ്യും. ഭജനാനന്ദികളായിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ട്. അവര് ഹിമാലയത്തിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഏകാന്തമായിട്ടുള്ള ഒരു സ്ഥലത്ത് അല്ലെ ഒരു ഗുഹയിലൊക്കെ പോയിരുന്നിട്ട് ധ്യാനം ചെയ്യുന്നു. എന്തിനാണ്? സ്വന്തം ഉന്നതിക്കായിട്ട്. എന്നാൽ ഗോഷ്ഠ്യാനന്ദികൾ എന്താണ്? സ്വന്തം കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകാതെ പരദുഃഖ ദുഃഖി മറ്റുള്ള ജീവാത്മാക്കളോടും കാരുണ്യം കാണിക്കും, മറ്റുള്ളവരെയും ഈ ഭൗതിക ലോകത്ത് മോചിപ്പിക്കണം. നമ്മള് എവിടെയെങ്കിലും ദൂരെ യാത്രകളും എന്തൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം? നമ്മുടെ പ്രധാനപ്പെട്ട ആരെങ്കിലും അവിടെ ഉണ്ടാവണം അല്ലെ? അതിനാണ് നമ്മൾ പോകും അല്ലെ? എന്നാൽ അമേരിക്ക പോലുള്ള രാജ്യത്തില് പ്രഭുപാദരുടെ പേഴ്സണലായിട്ട് നോക്കുകയാണ്, പ്രഭുപാദരുടെ ആരുമല്ല. പ്രഭുപാദരുടെ കുടുംബക്കാരോ പരിചയക്കാരോ സുഹൃത്തുക്കളോ ആരുമല്ല, ഭൗതികമായിട്ട് നോക്കുകയാണെങ്കിൽ.
എന്നാൽ എല്ലാവരും ഭഗവാന്റെ അംശമാണ്. മമൈവാംശതി ഭഗവതി. എല്ലാവരും ഭഗവാന്റെ മക്കളാണ്, ഭഗവാന്റെ അംശമാണ്. അപ്പൊ അതാണ് ഒരു വൈഷ്ണവന്റെ കാരുണ്യം. പരദുഃഖ ദുഃഖി. മറ്റുള്ളവരും ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടുന്നു, ഭഗവാനെ മറന്ന് ജീവിക്കുന്നു. അവർക്കൊക്കെ ഭഗവാനെ നൽകുവാനായിട്ട്, ഭഗവാന്റെ തിരുനാമം നൽകുവാനായിട്ട് ശ്രീല പ്രഭുപാദര് വൃന്ദാവനം ഉപേക്ഷിച്ചു. എല്ലാവരും വൃന്ദാവനത്തിൽ എത്താനായിട്ട് ആഗ്രഹിക്കുന്നു അല്ലെ. റിട്ടയർഡ് ഒക്കെ ആയി കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വൃന്ദാവനത്തിലും മായപ്പൂരിലൊക്കെ വീടൊക്കെ എടുത്തിട്ട് അവിടെ താമസിക്കുന്നതിന്റെ അവിടുന്ന് ഭജനം ചെയ്യാനായിട്ട്, അവിടുന്ന് ഭക്തി അനുഷ്ഠിക്കുവാനാണ്. എന്നാൽ പ്രഭുപാദര് തന്റെ 69ാമത്തെ വയസ്സ് അല്ലെ, വൃന്ദാവനം വിട്ടിട്ട് അമേരിക്കയിലേക്ക് യാത്രയായി. സ്വന്തം ഇഷ്ടങ്ങൾക്കല്ല അല്ലെ, ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുവാൻ യാതൊരു സഹായങ്ങളും ഇല്ല. നമ്മള് ലീലാമൃതം, ശ്രീല പ്രഭുപാദ ലീലാമൃതം ഒക്കെ വായിക്കുമ്പോൾ മനസ്സിലാവും എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് പ്രഭുപാദര് ആ ഒരു പെർമിഷൻ പോലും ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. എത്രയോ എംബസിയിലെ ഓഫീസിൽ എല്ലാ ദിവസവും പോയിട്ട് അവരോട് അപേക്ഷിച്ച് അവസാനമാണ് ആ പെർമിഷൻ തന്നെ ലഭിച്ചത്. അപ്പോ അത്രയും കാരുണ്യമാണെന്നാണ് ഇവിടെ പറഞ്ഞത്. ശ്രീല പ്രഭുപാദര് പ്രഹ്ലാദ് മഹാരാജാവിന് മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുന്ന പോലെ തന്നെ എല്ലാവരോടും കാരുണ്യം കാണിച്ചു അല്ലെ. പ്രഹ്ലാദ് മഹാരാജാവ് അസുരന്മാരുടെ മക്കൾക്കാണ് കൃഷ്ണാബോധം പറഞ്ഞത്. ശ്രീല പ്രഭുപാദരും അമേരിക്കയിൽ പോയപ്പോൾ അവരൊന്നും ബ്രാഹ്മണരോ അല്ലെങ്കിൽ ഭക്തന്മാരോ ആയിരുന്നില്ല അല്ലെ. ഏറ്റവും കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന 4 യമനിയമങ്ങളും പാടെ ലംഘിച്ചുകൊണ്ട് ജീവിക്കുന്നവരായിരുന്നു അവരൊക്കെ. നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പുറന്തള്ളിയിട്ടുള്ള ഹിപ്പികൾ എന്നുള്ള വിഭാഗത്തെയാണ് പ്രഭുപാദര് ആദ്യം ഉദ്ധരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഒരു വൈഷ്ണവൻ പരദുഃഖ ദുഃഖി, മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലും പങ്കുചേരുന്നു, അവരെയും രക്ഷപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു. പ്രഭുപാദരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കും, ലോകത്തിലുള്ള എല്ലാവരും വൈഷ്ണവരായിട്ട് മാറുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ചെയ്യുക. അതാണ് പ്രഭുപാദരുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഇവിടെ പ്രഹ്ലാദ് മഹാരാജും എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നു. ഒരു പരിശുദ്ധ ഭക്തനെ കൽപ്പവൃക്ഷം പോലെയാണെന്ന് പറയും. തന്നെ ശരണം പ്രാപിക്കുന്നവരെയൊക്കെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാനായിട്ട്. ആ ഹിപ്പികളായിരിക്കുന്നവരൊക്കെ അവരൊക്കെ പ്രഭുപാദര് മാറ്റിയെടുക്കുകയുണ്ടായി. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. അമേരിക്കയില് കപ്പലിറങ്ങുന്നതിന്റെ പ്രഭുപാദർക്ക് അവിടെ കപ്പൽ തീരത്തോട് അടുത്തപ്പോൾ കാണാൻ സാധിച്ചു. വലിയ വലിയ അമ്പരചുംബികളായിട്ടുള്ള ബിൽഡിങ്ങുകളും ഡബിൾ ഡെക്കർ ബസ്സുകളും മറ്റുമൊക്കെ ആയിട്ട് അത്രയും ആർഭാട ജീവിതം നയിക്കുന്നവർ അവരെ ഇവിടെ ഇന്ത്യയിലുള്ള ആൾക്കാരോട് കൃഷ്ണാബോധം പറഞ്ഞു കൊടുത്തിട്ട് സ്വീകരിക്കുവാൻ തയ്യാറല്ല. അപ്പോഴാണ് വിദേശത്തുള്ളവരുടെ പ്രഭുപാദര് ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. ഭഗവാനെ അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇവർക്കൊക്കെ കൃഷ്ണാബോധം ലഭിക്കുവാൻ, ഇവരെയൊക്കെ രക്ഷപ്പെടുത്തണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് അതിനുള്ള ബുദ്ധി നൽകണമേ, ഇവരെ ഈ കൃഷ്ണാബോധം സ്വീകരിക്കുവാൻ തയ്യാറാക്കണമേ പ്രാർത്ഥിക്കുന്നു. ഞാൻ അങ്ങയുടെ കയ്യിലെ വെറും ഒരു പാവം മാത്രമാണ്. അങ്ങേക്ക് എന്ത് വേണമെങ്കിലും എന്നെ കൊണ്ട് ചെയ്യിക്കാം. എനിക്ക് ബുദ്ധിയില്ല, എനിക്ക് ജ്ഞാനമില്ല, അറിവില്ല എന്നൊക്കെ പ്രഭുപാദര് പറയും. ഏറ്റവും നല്ല ഭക്തനാണ് അല്ലെ, ഭഗവാന്റെ പ്രതിനിധിയാണ്, ഭഗവാന്റെ ആധ്യാത്മിക ലോകത്ത് നിന്നും അയച്ചിട്ടുള്ളതാണ്. ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനായി ഭക്തി വിനോദ് ഠാക്കൂർ പ്രാർത്ഥിച്ചു, എന്നെ സഹായിക്കുവാനായിട്ട് ഭഗവാനെ അങ്ങയുടെ ശക്തിയെ തന്നെ എൻ്റെ അടുത്തേക്ക് അയക്കണം. അത് പ്രകാരം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് ഇവിടെ അവതരിക്കുകയുണ്ടായി. ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ ആഗ്രഹമാണ് വിദേശ രാജ്യങ്ങളിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവതരിച്ചിട്ടുള്ളതാണ് ശ്രീല പ്രഭുപാദ്. ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട് മറ്റുള്ളവർക്കും ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് സാധിക്കും. പ്രഹ്ലാദ് മഹാരാജ ഒരു മാതൃകാ വൈഷ്ണവനായിരുന്നു. അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നത് അദ്ദേഹത്തിന് വേണ്ടി ആയിരുന്നില്ല, മറിച്ച് എല്ലാവർക്കും വേണ്ടിയായിരുന്നു. മാന്യരും അസൂയാലുക്കളും അക്രമികളും ഉൾപ്പെട്ട എല്ലാ ജീവസത്തുക്കൾക്കും വേണ്ടി. തന്റെ പിതാവ് ഹിരണ്യകശിപിനെ പോലെ നീചരായ വ്യക്തികളുടെ ക്ഷേമത്തെ കുറിച്ചാണ് അദ്ദേഹം എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നത്.
പ്രഹ്ലാദ് മഹാരാജാവ് ഒരിക്കലും അദ്ദേഹത്തിന് വേണ്ടി ഒന്നും ഭഗവാനോട് ചോദിച്ചിരുന്നില്ല. പകരം അദ്ദേഹത്തിന്റെ രാക്ഷസനായ പിതാവിനോട് ക്ഷമിക്കണേ എന്നായിരുന്നു എപ്പോഴും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. വേറെ ആർക്കും പ്രഹ്ലാദ് മഹാരാജാവിനെ പോലെ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കില്ല, അല്ലെ? പ്രഹ്ലാദ് മഹാരാജാവിനെ ചെയ്തിട്ടുള്ള ക്രൂരകൃത്യങ്ങൾ എന്തെല്ലാമാണ്, അല്ലെ? നമ്മൾ നേരത്തെയൊക്കെ പഠിക്കുകയുണ്ടായി, അല്ലെ? നമ്മളെയൊക്കെ എന്തെങ്കിലും ചെറിയൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ആ വ്യക്തിയോട് മിണ്ടുകയില്ല, അല്ലെ? ആ വ്യക്തിയെ അല്ലെങ്കിൽ നെഗ്ലക്ട് ചെയ്യും, അല്ലെ? അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും ചെയ്യും. എന്നാൽ പ്രഹ്ലാദ് മഹാരാജാവിനെ സ്വന്തം പിതാവ് തന്നെയായിട്ടുള്ള ഹിരണ്യകശിപു പലതരത്തിലും കൊല്ലാനായിട്ട് ശ്രമിക്കുകയുണ്ടായി, അല്ലെ? വിഷം കൊടുത്തു നോക്കി, അല്ലെ? വിഷം കൊടുത്തു കൊല്ലാൻ ശ്രമിച്ചു. അതുപോലെ ആനയെ കൊണ്ടുവന്ന് ചവിട്ടി കൊല്ലാനായിട്ട് നോക്കി, അല്ലെ? പാമ്പിന്റെ ഇടയിൽ കൊണ്ടിട്ടു, തിളക്കുന്ന എണ്ണയിലിട്ടു, അല്ലെ? മലയുടെ മുകളിൽ നിന്ന് ചാടി ഹോളികയുടെ ആ തീയിൽ കൊണ്ടിട്ടു, അല്ലെ? ഹോളികയുടെ വടിയിൽ ഇരുത്തിട്ട് ഹോളിക കത്തിച്ചാമ്പലായി. അപ്പൊ അങ്ങനെ പലതരത്തിലും പ്രഹ്ലാദ് മഹാരാജാവിനെ വധിക്കുവാനായിട്ട് ശ്രമിക്കുകയുണ്ടായി, അല്ലെ? ഓ, എന്നിട്ടും പ്രഹ്ലാദ് മഹാരാജാവ് എന്താ പ്രാർത്ഥിക്കുന്നത്? എന്റെ അച്ഛനെ മോക്ഷം ലഭിക്കണേ. നരസിംഹ ഭഗവാനോട് ചോദിക്കുന്നു, ഭഗവാനെ, എന്റെ പിതാവ് അങ്ങയോട് അസൂയവാലുവായിരുന്നു, അങ്ങയോട് ശത്രുതയുള്ളവനായിരുന്നു. ജീവിതകാലം മുഴുവൻ അങ്ങയോട് ശത്രുതയോടെ പെരുമാറുകയുണ്ടായി, ഭക്തന്മാരോടുമൊക്കെ. എങ്കിലും അങ്ങ് അദ്ദേഹത്തോട് ക്ഷമിക്കില്ലേ? എന്റെ പിതാവിനും മോചനം ലഭിക്കില്ലേ, മോക്ഷം ലഭിക്കില്ലേ എന്ന് നരസിംഹ ഭഗവാനോട് ചോദിച്ചു. ഭഗവാൻ പറയുന്നു, നീ ഒരാള് കുടുംബത്തിൽ ഭക്തനായത് കൊണ്ട് തന്നെ നിന്റെ കുടുംബത്തിലെ 21 തലമുറയ്ക്ക് മോക്ഷം ലഭിക്കും എന്ന് പറയും. അപ്പോ പ്രഹ്ലാദ് മഹാരാജാവ് അത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ടും എന്താണ്? പിതാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. അപ്പൊ അതാണ് ഒരു ശുദ്ധ ഭക്തൻ. എല്ലാവർക്കും ക്ഷേമം, എല്ലാവർക്കും സന്തോഷം, സുഖം, ശാന്തിയും ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കും. പ്രഹ്ലാദ് മഹാരാജാവ് ഒരിക്കലും അദ്ദേഹത്തിന് വേണ്ടി ഒന്നും ഭഗവാനോട് ചോദിച്ചില്ല. നേരത്തെ നമ്മൾ പഠിച്ചു, അല്ലെ? പ്രഹ്ലാദ് എന്താ പറയുന്നത്? എന്തെങ്കിലും വരം വേണമെങ്കിൽ ചോദിച്ചോളൂ എന്ന് നരസിംഹ പറയുന്നു, എനിക്ക് യാതൊരു വരം വേണ്ട. വീണ്ടും ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? എന്റെ ഉള്ളിൽ ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളും തോന്നാതിരിക്കുവാനായിട്ടുള്ള വരം നൽകാൻ. ഓക്കെ, അടുത്തതായിട്ട് പറയുന്നു, ശ്രീമദ് ഭാഗവതവും ഭാഗവത ധർമ്മവും സമ്പൂർണമായും അസൂയാമുക്തരായിട്ടുള്ള വ്യക്തികളെ ഉദ്ദേശിച്ചുള്ളതാണ്. എന്താ പറയുന്നത്? ശ്രീമദ് ഭാഗവതവും ഭാഗവത ധർമ്മവും ഒക്കെ അസൂയയില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പരമനിർമത്സരാണാം, മാത്സര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? അനസൂയവേ എന്ന് പറയുന്നു. അസൂയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഭഗവത്ഗീത ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തു, അല്ലെ? ഭഗവാന്റെ സുഹൃത്താണ് അർജുനൻ, അല്ലെ? വേറൊരു കാര്യം പറയുന്നു, നിനക്ക് ആരോടും അസൂയില്ലാത്തവനാണ്, അതുകൊണ്ട് നിനക്ക് ഞാൻ ഇത് ഉപദേശിക്കാമെന്ന് പറഞ്ഞു. അർജുനനെ ആരോടും അസൂയില്ല, അതുകൊണ്ട് ഉപദേശിച്ചു, അല്ലെ? അതുപോലെ ശ്രീമദ് ഭാഗവതം എന്താ പറയുന്നത്? പരമനിർമത്സരാണ് സദാ, മാത്സര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അപ്പോ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ശ്രീമദ് ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. പത്മപുരാണത്തിൽ ഇതിനെ കുറിച്ചിട്ട് പറയുന്നു, ഓരോരോ ശ്രീമദ് ഭഗവത്ഗീതയെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഭാഗവതത്തെ കുറിച്ചിട്ടും പറയുന്നു. അത് ഭഗവാന്റെ ഗ്രന്ഥരൂപത്തിലുള്ള അവതാരമാണ്. ഓരോരോ ഭാഗവതത്തില് ഓരോ ചാപ്റ്റർ ആയിട്ട് പറയുന്നു. ഓരോരോ ചാപ്റ്റർ അല്ല, ഒരു കൂട്ടം ചാപ്റ്ററുകൾ അത് ഭഗവാന്റെ ഓരോ അംഗങ്ങളായിട്ട് പറയും. അതുപോലെ തന്നെ ഭാഗവത ഓരോ സ്കന്ധങ്ങളും ഭഗവാന്റെ ഓരോ അംഗങ്ങളായിട്ട് പറയും. അപ്പോ ഇത് സാക്ഷാൽ ഭാഗവതം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്.
അപ്പോ ഭഗവാനെ അസൂയാലുക്കളായിട്ടുള്ളവർക്ക് ഭഗവാനെ ലഭിക്കില്ല, ഭാഗവതത്തിന്റെ തത്വങ്ങൾ മനസ്സിലാവില്ല. ഭാഗവതം സമീപിക്കുന്നവരുടെ ഉദ്ദേശ്യം ഭഗവാൻ അറിയാം. പണമാണ് വേണോ, പണം നിങ്ങൾക്ക് ലഭിക്കും. ധാരാളം ആൾക്കാർ ഭാഗവത കഥ പറയുന്ന ആൾക്കാരുണ്ടല്ലേ. അവരൊക്കെ എന്താണ്? ധനം കാക്ഷിച്ചുകൊണ്ട്, പണം ഉദ്ദേശിച്ചുകൊണ്ടാണ് അവർ ഭാഗവത കഥ. അതുകൊണ്ട് എന്താണ്? അവർക്ക് പണം കിട്ടും, ഭക്തി ലഭിക്കില്ല, ഭഗവാനെ ലഭിക്കില്ല. അപ്പോ ഭഗവാൻ അറിയാം എന്താണ് ഭാഗവതത്തെ സമീപിക്കുന്നവരുടെ ഉദ്ദേശം. ഇപ്പൊ മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകണമെന്നാണ് നമ്മുടെ ആഗ്രഹം എങ്കില് ഭഗവാൻ നമുക്ക് വെളിപ്പെടും. എല്ലാം നമ്മൾ പ്രശസ്തരാവണം, നമുക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കണം, അല്ലെ നമുക്ക് വേറെന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ എന്താണ് അത് നമുക്ക് ലഭിക്കും. എന്നാല് ഭഗവാന്റെ ലഭിക്കും, ഭഗവാന്റെ കൃഷ്ണപ്രേമം ലഭിക്കില്ല, ഭഗവാൻ അത് വെളിപ്പെടുത്തില്ല. അല്ലെ, നമ്മൾ ധാരാളം സപ്താഹങ്ങളൊക്കെ കേൾക്കാം, പല പല അവതാരങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത് കേൾക്കാം, അല്ലെ. എന്നാൽ അതിലൊന്നും ചിലപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അവരാരും പരാമർശിക്കാറില്ല. അതുകൊണ്ടാണ് അത് ഗുപ്ത അവതാരം, ഗുഹ്യമായിട്ടുള്ള അവതാരമാണ്. ആരൊക്കെ മനസ്സിലാക്കണം എന്ന് ഭഗവാൻ വിചാരിക്കുന്നു അവർക്ക് മാത്രമേ അത് വെളിപ്പെടുത്തി ലഭിക്കൂ. ശ്രീമദ് ഭാഗവതം ഏകാദശ സ്കന്ധത്തില് പറയുന്നു ആ ശ്ലോകം, അല്ലെ. കൃഷ്ണവർണം ദിശാകൃഷ്ണം സാങ്കോപാംഗാസ്ത്രഭാഷം യജ്ഞേ സങ്കീർത്തന പ്രായചന്തി സുമേധസം. കൃഷ്ണവർണം ദിശാകൃഷ്ണം, അതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ഉദ്ദേശിച്ചിട്ടുള്ളത്, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ച്. എന്നാൽ അത് എവിടെയും നമുക്ക് സപ്താഹങ്ങളും മറ്റൊന്നും കേൾക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. എന്താണ്? ഭഗവാൻ തന്നെയാണ് ഭാഗവതം. അപ്പോ ഭഗവാൻ തന്നെയാണ് സ്വയം ഇത് വെളിപ്പെടുത്തുന്നതും. ഒരാൾക്ക് ഭഗവാൻ ഭാഗവത്തെ സമീപിക്കുമ്പോഴും ഭഗവാൻ അത് കൂടുതൽ അവരുടെ ഉദ്ദേശം നോക്കിയിട്ട്, നല്ല ഉദ്ദേശത്തോടെയാണ് ഭാഗവത്തെ സമീപിക്കുന്നെങ്കിൽ ഭഗവാൻ അവർക്ക് കൂടുതൽ ഭാഗവതം വെളിപ്പെടുത്തി കൊടുക്കും. ഭാഗവത്തെ കുറിച്ച് കുറെ കാര്യങ്ങളുണ്ട്. ബൃഹത് ഭാഗവതാമൃതം, ഇതൊക്കെ ശ്രീല സനാതന ഗോസ്വാമിയൊക്കെ എഴുതി ഭാഗവതത്തിനെ കൂടുതൽ അതിന്റെ സത്ത, അതിന്റെ അമൃത്, ബൃഹത് ഭാഗവത അമൃതം. ഓരോ ശ്ലോകങ്ങളിലും എന്തൊക്കെ കാര്യങ്ങളാണ് ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യങ്ങള് ഗോസ്വാമിമാരൊക്കെ എഴുതി. അപ്പൊ അവരൊക്കെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ. അവര് ഓരോ കാര്യങ്ങളും കൂടുതൽ വിശദമാക്കും. നമ്മൾ ഭാഗവതത്തിൽ നേരത്തെ പഠിക്കുകയുണ്ടായി, ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയുന്നത് ശ്രീ സനാതന ഗോസ്വാമിയുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ളത്. എന്താണ്? ഭഗവാൻ ദേവകിക്കും വസുദേവർക്കും പുത്രനായിട്ട് അവതരിച്ചപ്പോൾ അതേ സമയം തന്നെ ഗോകുലത്തിലെ, അല്ലെ, നന്ദമഹാരാജാവിന്റെ യശോദാമയ്ക്കും പുത്രനായിട്ടും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്നും അത് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അത് വെളിപ്പെടുത്തി കിട്ടുള്ളൂ. ഭാഗവതം അനേകം തവണ വായിച്ചിട്ടുള്ളവർക്കും സപ്താഹം ചെയ്തിട്ടുള്ളവർക്കും അത് മനസ്സിലാവും. അല്ലെ, ഇത് സംഭവിച്ചു. അവിടെ കൊണ്ടുപോയിട്ട് വാസുദേവ കൃഷ്ണനെ അവിടെ കൊണ്ടുപോയി വെച്ചപ്പോഴ് അവിടെ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചില്ല. അദ്ദേഹം അവിടെ നിന്നൊരു പെൺകുഞ്ഞിനെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. അതെ, അതേ സമയം തന്നെ അവിടെ സാക്ഷാൽ പരമദിവ്യോത്ത പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ യശോദനന്ദനായിട്ട് അവിടെ തന്നെ എടുക്കും. അപ്പോ അത് രണ്ടും ഒന്നായി തീരുകയും, വാസുദേവ കൃഷ്ണനെ അവിടെ കൊണ്ടുവച്ചപ്പോൾ അവർ രണ്ടുപേരും ഒന്നായി തീരുകയും വീണ്ടും ലീലകൾ ചെയ്യാനായിട്ട് അവർ രണ്ടായിട്ട് മാറും. ഇതാണ് വൃന്ദാവനം പരിത്യജ്യ പാദം ഏകം നരകച്ചതി. വൃന്ദാവനം വിട്ടിട്ട് ഒരടി പോലും യശോദാനന്ദനായിരിക്കുന്ന കൃഷ്ണൻ ഇവരും പോകും ലീലകൾ ചെയ്യാനായിട്ട്. മധുരയിൽ പോയിട്ടുള്ള അസുരന്മാരെ കൊല്ലുന്നതും ഇതൊക്കെ എന്താണ്? വാസുദേവന്റെ പുത്രനായിട്ടുള്ള കൃഷ്ണനും വാസുദേവ കൃഷ്ണൻ.
പ്രഭുപാദർ കൂടുതലായിട്ട് ഇതിൽ വെളിപ്പെടുത്തില്ല. പ്രഭുപാദരുടെ ഭാഗവതത്തിൽ തന്നെ പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ ഭാവാർത്ഥത്തിൽ നമ്മൾ നേരത്തെ പഠിച്ചു ആ ഭാഗങ്ങൾ പറയുന്നു. അപ്പൊ പ്രഭുപാദർ പറയുന്നു ഒരു കൃഷ്ണന് തന്നെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. പിന്നെ 2 കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അപ്പൊ ഭഗവാൻ ധാരാളം അവതാരങ്ങൾ എടുക്കുകയുണ്ടായി. നമ്മൾ നേരത്തെ പറഞ്ഞു വാസുദേവാസാം കൃഷ്ണാപത്യുജ്ഞാനുരുദ്ധ ഇങ്ങനെ അല്ലെ. ചൈതന്യ ചരിതാമൃതത്തിലെ ആ 24ഓളം നാമങ്ങൾ പറയുന്നു ഭഗവാന്റെ ഓരോ അവതാരങ്ങളെ കുറിച്ച്. കേശവ, മാധവ, നാരായണ അല്ലെ, അങ്ങനെയുള്ള ധാരാളം നാമങ്ങൾ. 24 നാമം നമ്മള് ആ വിശേഷ ആചമനമൊക്കെ ചെയ്യുമ്പോൾ ആ 24 നാമങ്ങൾ അല്ലെ. മറ്റുള്ള സാധാ ആചമനത്തില് കേശവായ, മാധവായ, നാരായണയൊക്കെ അല്ലെ. മറ്റുള്ളതിൽ എന്താണ്? ഓം കേശവായ, ഓം മാധവായ, നാരായണായ, ഗോവിന്ദായ, വിഷ്ണുവേ നമഃ, മധുസൂദനായ, ത്രിവിക്രമായ വാമനായ നമോ, ശ്രീധരായ ഋഷികേശായ നമോ, പത്മനാഭായ നമോ, പത്മനായ നമോ, ദാമോദരായ നമോ, മാധവശായ നമോ, മധുസൂദനായ, ത്രിവിക്രമായ നമോ. അങ്ങനെ ഭഗവാന്റെ 24 നാമങ്ങളും ചൊല്ലിക്കൊണ്ട് ആചമനം ചെയ്യും. അപ്പൊ അതിനോരോ എന്താ പറയാ, ജലമില്ലാതെ തന്നെ, തീർത്ഥമില്ലാതെ ഓരോ മുദ്രകൾ പറയും. അപ്പോ അങ്ങനെ 24ഓളം നാമങ്ങൾ ചൈതന്യ ചരിതാമൃതത്തിൽ പറഞ്ഞു. അപ്പോ ഇങ്ങനെ ഭാഗവതത്തിൽ ചില കാര്യങ്ങളൊക്കെ അങ്ങനെ ഗോസ്വാമിമാരും മറ്റുമൊക്കെ വെളിപ്പെടുത്തി. അവര് ശുദ്ധ ഭക്തന്മാരായതുകൊണ്ട് അവർക്ക് ഭഗവാൻ തന്നെ സ്വയം വെളിപ്പെടുത്തിവിടുന്ന ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ട്. ഗോസ്വാമിമാരാണ് ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള വൃന്ദാവനത്തിലെ എല്ലാ സ്ഥലങ്ങളും കണ്ടെത്തിയിട്ടാണ് അവര് പങ്കെടുത്തിട്ടുള്ളതാണ്. ഗോസ്വാമിമാരെന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യത്തിലുള്ള മഞ്ചരിമാരാണ്. രാധാകൃഷ്ണന്മാരുടെ കൂടെ അവര് ഈ ലീലകളിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. അപ്പൊ അവർക്കറിയാം സ്ഥലങ്ങൾ, രാധാകുണ്ട്, ശ്യാമകുണ്ട്, മറ്റുള്ള പല പ്രധാന കുഞ്ചങ്ങളും ഇതൊക്കെ കണ്ടെത്തിയിട്ടുള്ളത് അവരാണ്. അവരെയാണ് ചൈതന്യ മഹാപ്രഭു ഏൽപ്പിച്ചിട്ടുള്ളത്. വൃന്ദാവനം പഴയ പോലെ ആ ലീലാ സ്ഥലങ്ങളൊക്കെ കണ്ടെത്താനും അതൊക്കെ പുനരുദ്ധരിക്കാനുമായിട്ട് അവരോടാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് ഭാഗവതം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോ ഇതിന് വേണ്ടുന്ന ഭാഗവതം നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് വേണ്ടുന്ന ക്വാളിറ്റി എന്താ പറയുന്നത്? മാത്സര്യ ബുദ്ധി ഉണ്ടാവരുത്, അസൂയ ഉണ്ടാവരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭാഗവതം മനസ്സിലാക്കാം. അല്ലെങ്കിൽ എന്താണ്? അസൂയ ആളുകാണെങ്കിൽ അത് മനസ്സിലാക്കില്ല. ശ്രീമദ് ഭാഗവതം, ഭാഗവത ധർമ്മം സമ്പൂർണമായും അസൂയാമുക്തരായ വ്യക്തികളെ ഉദ്ദേശിച്ചുള്ളതാണ്. പരമനിർമ്മത്സരാണാം. അതിനാൽ പ്രഹ്ലാദ് മഹാരാജ് ഈ ശ്ലോകത്തിൽ ഈ വിധം പ്രാർത്ഥിച്ചു: ഗലഹ പ്രസിദ്ധത, എല്ലാ ദേശികൾക്കും സമാധാനം ഉണ്ടായിത്തീരട്ടെ. ഭൗതിക ലോകം പൂർണ്ണമായും അസൂയാലുക്കളെ കൊണ്ട് നിറഞ്ഞതാണ്. പക്ഷെ അസൂയയിൽ നിന്നും കാലുഷ്യങ്ങളിൽ നിന്നും മുക്തനാകുന്ന പക്ഷം ഒരുവന് തന്റെ സാമൂഹിക വ്യവഹാരങ്ങളിൽ ഉദാരമതിയായി മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയും. എന്താ പറയുന്നത്? എനിക്കോ എന്റെ കുടുംബത്തിനോ അല്ല, എല്ലാവർക്കും അല്ലെ, എല്ലാ ദേശികൾക്കും, എല്ലാ അസുരന്മാർക്കും എല്ലാവർക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന്. കൃഷ്ണാബോധം സ്വീകരിക്കുകയും സ്വയം ഭഗവത് സേവനത്തിൽ പൂർണ്ണമായി മുഴുകുകയും ചെയ്യുന്ന ഒരുവന്റെ മനസ്സ് കാലുഷ്യമുക്തവും ശുദ്ധവുമാകും. മനശ്ശഭദ്രം ഭജതാത് അദോഷം. അതുകൊണ്ട് നരസിംഹദേവനോട് നമ്മുടെ ഹൃദയങ്ങളിൽ ഇരിക്കുവാൻ നമുക്കും പ്രാർത്ഥിക്കാം. ഇങ്ങനെ പ്രാർത്ഥിക്കണം: ബഹിർ നരസിംഹോ ഹൃദയ നരസിംഹോ, എന്റെ എല്ലാ ദുഷ്പ്രവണതകളെയും വധിച്ചുകൊണ്ട് നരസിംഹ ഭഗവാൻ എന്റെ ഹൃദയാന്തർഭാഗത്ത് ഇരിക്കുമാറാവട്ടെ. എനിക്ക് സമാധാനപൂർവം ഭഗവാനെ ആരാധിക്കുവാനും ലോകത്തിന് സമാധാനം നേടിയെടുക്കുവാനും കഴിയും വിധം എന്റെ മനസ്സ് ശുദ്ധമായി തീരട്ടെ. അപ്പോ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ലഭിക്കും അല്ലെ. എന്നാൽ പ്രഹ്ലാദ് മഹാരാജാവിയുടെ യാതൊരു അനുഗ്രഹങ്ങളും ആവശ്യപ്പെട്ടില്ല. പകരം ദുഷ്ടന്മാരായിട്ടുള്ള എല്ലാവർക്കും ആരോടും കാരുണ്യം കാണിക്കണമെന്നാണ് ഭഗവാൻ അല്ലെ. പ്രഭാതരുടെ പറയുന്നു, ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തിൽ ഇതുപോലെ തന്നെയാണ് പ്രാർത്ഥിക്കാറ്. ഐനന്ദതനുജ കിങ്കരം പതിതമ്മാമിഷമീപവാംബുദു കൃപയാ തവ പാദ പങ്കജാസ്തൂളീ സദൃശം വിചിന്തയ. ഐനന്ദ തനുജ കിങ്കരം. ഐനന്ദൻ എന്ന് പറയുന്നത് എന്താണ്? നന്ദ മഹാരാജാവിന്റെ പുത്രൻ. കിങ്കരം, കിങ്കരൻ എന്ന് പറയുന്നത്
ഒരു അടിമ എന്നുള്ള അർത്ഥത്തിലാണ്. സേവകൻ എന്നാണെങ്കിലും സേവകനും അടിമയും തമ്മിൽ വ്യത്യാസം. സേവകരിൽ പലപ്പോഴും പാരിതോഷികങ്ങളൊക്കെ സ്വീകരിക്കും, അല്ലേ? എന്നാൽ ഒരു അടിമയ്ക്ക് യാതൊരു ആനുകൂല്യങ്ങളും. പലരും സേവനങ്ങൾ ക്ഷേത്രങ്ങളിലായാലും മറ്റൊക്കെ സേവനങ്ങൾ ചെയ്യുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ അതിന് പകരമായിട്ട് ലഭിക്കും, അല്ലെ? എന്നാൽ അടിമയ്ക്ക് ഒന്നും ലഭിക്കാനില്ല, അല്ലെ? അടിമ എന്താണ്? ആ ഒരു വ്യക്തി, അല്ലെ? പഴയ കാലങ്ങളിലൊക്കെ അടിമകളാക്കുമായിരുന്നു. പൈസക്കൊക്കെ ആൾക്കാരൊക്കെ വാങ്ങിച്ചിട്ട് മുദ്രയൊക്കെ കുത്തിയിട്ട് പിന്നെ അവന് എവിടെ ഓടിപ്പോയാലും അവനെ പിടിക്കാനായിട്ട് സാധിക്കും. ആ അടിമയായിട്ട് നിന്നെ സ്വീകരിച്ചു എന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ അടിമകളാക്കും. അങ്ങനെ പല രാജാക്കന്മാരും ഒക്കെ അങ്ങനെ അടിമകളാക്കും. അപ്പോ അതുപോലെ ഇവിടെ എന്താ പറയുന്നത്? ഐനന്ദ തനിച്ച കിങ്കരം, ഞാൻ അങ്ങയുടെ സേവകനാണെന്നുണ്ടെങ്കിലും അതിന്റെ അർത്ഥം എന്താണ്? ഒരു അടിമയാണ്, സേവകൻ. ഞാൻ ഭഗവാന്റെ യാതൊന്നും പ്രതീക്ഷിക്കാത്ത സേവനം ചെയ്യുമ്പോഴാണ് എന്തെങ്കിലും തിരിച്ച് പ്രതീക്ഷിക്കുക, അല്ലെ? എന്നാൽ ഒരു അടിമയ്ക്ക് ഒന്നും തന്നെ തിരിച്ച് ലഭിക്കുവാനായിട്ടില്ല. അടിമയാണ് ഭഗവാൻ. എന്താ പറയാ, ഒരു വ്യക്തിയുടെ കീഴിലുള്ളതാണ്. എന്തു പറഞ്ഞാലും അത് അനുസരിക്കണം. അതേപോലെ ഭഗവാന്റെ അടിമകളാണ്. അല്ലയോ നന്ദമഹാരാജപുത്ര, ഞാൻ അങ്ങയുടെ ശാശ്വത സേവകനായിട്ടും എങ്ങനെയെ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ പതിച്ചുപോയി ദയവായി എന്നെ മരണക്കടലിൽ നിന്നും ഉയർത്തിയെടുത്ത് അവിടുത്തെ പങ്കജപാദങ്ങളുടെ ധൂളി കണികകളിൽ ഒന്നാക്കിയാൽ. എന്താ പറയുന്നത്? ഞാൻ അങ്ങയുടെ ശാശ്വത സേവകനായിരുന്നു, എന്നിട്ടും എങ്ങനെയോ ഈ ജനന മരണങ്ങളുടെ ചക്രങ്ങളിൽ വീണുപോയി. ചൈതന്യ മഹാപ്രഭു ചൊല്ലുന്നുണ്ടെങ്കിലും ഇത് നമുക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. നമ്മൾ ചൈതന്യ എഴുതാതെ പഠിച്ചു, അല്ലെ? എല്ലാ ഭക്തന്മാർക്കും വേണ്ടിയിട്ടുള്ളതാണ്. സാക്ഷാൽ ഭഗവാൻ തന്നെ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്ന് കാണിച്ചു തരാനാണ് ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുള്ളത്. എങ്ങനെ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കണം, എങ്ങനെ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കണം എന്നുള്ളത് കാണിച്ചു തരാണ്, അല്ലെ? അപ്പൊ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? എന്നെ അങ്ങയുടെ പാദങ്ങളുടെ ഒരു ധൂളിയാക്കി മാറ്റണമേ. കൃപയാ തവ പാദ പങ്കജാസ്തി. വേറൊരു അടുത്ത് എന്താ പറയുന്നത്? നദനം ന ജനം ന സുന്ദരീം കവിതാംബാം ജഗദീശ കാമയി മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തിരഹീ. ഇവിടെ പറഞ്ഞു മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തിർ. എനിക്കെന്താണ്? ധനത്തിനോടോ ധനം ആവശ്യമില്ല, അതുപോലെ സുന്ദരികളായിട്ടുള്ള തരുണികളോട് ആഗ്രഹമില്ല, എനിക്ക് ധാരാളം അനുയായികളോടും ആഗ്രഹമില്ല, അനുയായികൾ ഉണ്ടാവണമെന്നോ. ഇതൊക്കെയാണ് ആൾക്കാർക്ക്, ഇന്നത്തെ കലിയുഗത്തിലെ ആൾക്കാർക്ക് വേണ്ടത്, അല്ലെ? എന്റെ ആൾക്കാരാണെന്ന് പറഞ്ഞ് ധാരാളം ആൾക്കാർ വേണം, അതുപോലെ സ്ഥാനമാനങ്ങൾ വേണം, അതുപോലെ ധാരാളം ധനം വേണം, അതുപോലെ സുന്ദരിയായിട്ടുള്ള ഭാര്യ വേണം. ഇതൊക്കെയാണ് ഭൗതികമായിട്ടുള്ള ഇന്നത്തെ ആൾക്കാരുടെ ആഗ്രഹങ്ങളൊക്കെ. എന്നാൽ ഇതൊന്നും എനിക്ക് ആവശ്യമില്ലായിരുന്നു. മമ ജന്മനി ജന്മനീശ്വരി ഭവതാ ഭക്തിരഹി. എനിക്ക് എത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്ന്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? മോശം പോലും ആഗ്രഹിക്കുന്നില്ല. ഒരു ശുദ്ധ ഭക്തൻ മോശം പോലും ആഗ്രഹിക്കുന്നില്ല. എന്താ പറയുന്നത്? മമ ജന്മന ജന്മനീശ്വരി ഭവതാ ഭക്തിരഹി. എനിക്ക് അങ്ങയിൽ ഭക്തി ഉണ്ടായാൽ മതി. എത്ര ജന്മങ്ങൾ എടുത്തോട്ടെ, എവിടെയൊക്കെ പോയിക്കോട്ടെ, ഏത് നരകലോകങ്ങളിലൊക്കെ പോയിക്കോട്ടെ, എങ്കിലും എനിക്ക് അങ്ങയുടെ ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുവാൻ സാധിച്ചാൽ മതി. ശുദ്ധഭക്തന്മാരുടെ പ്രാർത്ഥനകൾ ഇങ്ങനെയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ശിഷ്യാഷ്ടകത്തിലുള്ള ആ പ്രാർത്ഥനയാണ്. ദയവായി ജന്മങ്ങൾ തോറും എന്നെ അങ്ങയുടെ പങ്കജപാദങ്ങളിൽ കലർപ്പില്ലാത്ത പ്രേമവും ഭക്തിയും ഉള്ളവനാക്കി തീർക്കണമേ. പ്രഹ്ലാദ് മഹാരാജാവ് ഓം നമോ ഭഗവതി നരസിംഹായ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം തേടുന്നുണ്ടെങ്കിലും ശ്രേഷ്ഠനായ ഒരു വൈഷ്ണവനാക്കിയാൽ അദ്ദേഹത്തിന് സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്കായോ ഒന്നും ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ അദ്ദേഹം ആദ്യം പ്രകടമാക്കിയ ആഗ്രഹം സ്വസ്ത്യസ്തു വിശ്വസ്യ എന്നാണ്. സ്വസ്ത്യസ്തു വിശ്വസ്യ, ഈ മുഴുവൻ പ്രപഞ്ചത്തിനും സൗഭാഗ്യമുണ്ടാകട്ടെ എന്നാണ്. അപ്രകാരം അങ്ങേയറ്റം അസൂയാലുവായ സ്വന്തം പിതാവ് ഉൾപ്പെടെ ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങളോടും കാരുണ്യം കാട്ടണമേ എന്ന് പ്രഹ്ലാദ് മഹാരാജാവ് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നു, ചാണക്യ പണ്ഡിതന്റെ അഭിപ്രായ പ്രകാരം അസൂയയും ദേഷ്യവും ഉള്ള 2 തരം ജീവസത്തുക്കളുണ്ട്. ഒന്ന് സർപ്പം, മറ്റേത് സ്വന്തം പിതാവും പുത്രനും ഉൾപ്പെടെയുള്ള സകലരോടും അസൂയയും കാലുഷ്യമുള്ള ഹിരണ്യകശിപിനെ പോലുള്ള മനുഷ്യരും.
തന്റെ ബാലകനായ പുത്രൻ പ്രഹ്ലാദനോട് അങ്ങേയറ്റം ദേഷ്യമുള്ളവനായിരുന്നു ഹിരണ്യകശിപു. എന്നിട്ടും പ്രഹ്ലാദൻ തന്റെ പിതാവിന് വേണ്ടി ഭഗവാന്റെ അനുഗ്രഹം തേടി. ചാണക്യ പണ്ഡിത അതുപോലെ തന്നെ പറയുന്നു, ഒരു പാമ്പിനെയും ഒരു വിഷസർപ്പത്തെയും ഒരു അസൂയാലുമായിട്ടുള്ള വ്യക്തിയെയും കണ്ടാൽ ആദ്യം ആ അസൂയാലുമായിട്ടുള്ള വ്യക്തിയെ അടിച്ചു കൊല്ലണം, സർപ്പത്തിനേക്കാളും പോയസനാണെന്ന്. അപ്പൊ ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിന് ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും അദ്ദേഹത്തിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുകയാണ്. പ്രഹ്ലാദ് മഹാരാജാവ് ഹിരണ്യകശിപുവിന് വേണ്ടിയിട്ട് പോലും പ്രാർത്ഥിക്കും. തന്റെ പിതാവിന്റെ അനുഗ്രഹം തേടി. ഹിരണ്യകശിപു ഭക്തന്മാരെ ശത്രുക്കളായാണ് കണ്ടിരുന്നത്. പക്ഷേ സ്വന്തം പിതാവും അവനെ പോലുള്ള മറ്റ് അസുരന്മാരും ഭഗവാന്റെ കാരുണ്യത്താൽ അവരുടെ ദുഷ്ട സ്വഭാവം മാറ്റുകയും ഭക്തരെ പീഡിപ്പിക്കുന്ന അവസാനിപ്പിക്കുകയും ചെയ്യണമെന്ന് ഗലഹ പ്രസീതതാം പ്രഹ്ലാദൻ ആഗ്രഹിച്ചു. ഗലന്മാരെ അഥവാ അസൂയാലുക്കളും ദേഷികളുമായ ജീവസത്തകൾ ഗലന്മാരെ സാന്ത്വനിപ്പിക്കുക വളരെ ദുഷ്കരമാണെന്നതാണ് പ്രശ്നം. ഒരു തരത്തിലുള്ള ഗലനെ സർപ്പത്തെ മന്ത്രങ്ങൾ കൊണ്ടോ പ്രത്യേക ഔഷധം മന്ത്രൌഷധി വശ സർപ്പകലകേന നിവാര്യതേ, പ്രത്യേക ഔഷധം കൊണ്ടോ ശമിപ്പിക്കുവാൻ കഴിയും. സർപ്പത്തെ മന്ത്രങ്ങൾ കൊണ്ടോ പ്രത്യേക ഔഷധം കൊണ്ടോ ശമിപ്പിക്കുവാൻ. പക്ഷെ അസൂയാലുവായ ഒരു വ്യക്തിയെ ഒരു വിധത്തിലും സാന്ത്വനിപ്പിക്കുവാൻ കഴിയില്ല. അതിനാൽ അസൂയാലുക്കളായ എല്ലാ വ്യക്തികളുടെയും ഹൃദയങ്ങൾക്ക് വ്യതിയാനം സംഭവിക്കണമെന്നും അവർ മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി ചിന്തിക്കണമെന്നും പ്രഹ്ലാദ് മഹാരാജാവ് ആഗ്രഹിച്ചു. നമുക്ക് ഈ ശ്ലോകങ്ങൾ ചെല്ലാം. എന്താണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്? അവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാനാണുള്ളത് അല്ലെ. ഇപ്പൊ ഒരാള് എന്നോട് അസൂയാലുമായിട്ടുണ്ടെങ്കിൽ എന്റെ ഹൃദയത്തിലുള്ള അതേ ഭഗവാൻ തന്നെയാണ് അവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടിരിക്കുന്നത് അല്ലെ. ഭഗവാൻ അവരെ മാറ്റാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കാം. അവരോട് ശത്രുത പുലർത്തിയിട്ട് യാതൊരു പ്രയോജനമില്ല. അത് കൂടുതൽ വഷളാവുകയുള്ളൂ അല്ലെ. അപ്പൊ നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം, ഭഗവാനെ അങ്ങല്ലേ അവരുടെ ഹൃദയത്തിലും പരമാത്മാവായിരിക്കുന്നു, അവരുടെ ഉള്ളിലുള്ള അസൂയൊക്കെ മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ അതിന് സാധിക്കും. അസൂയാലുവായ ഒരു വ്യക്തി ഒരു വിധത്തിലും സാന്ത്വനിപ്പിക്കാൻ. അതിനാൽ അസൂയാലുക്കളായ എല്ലാ വ്യക്തികളെയും ഹൃദയങ്ങൾക്ക് വ്യതിയാനം സംഭവിക്കണമെന്നും അവർ മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി ചിന്തിക്കണമെന്നും പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞു. അപ്പൊ നമ്മൾ അങ്ങനെ പ്രാർത്ഥിച്ചു നോക്കാം. നമ്മളോട് ആരെങ്കിലും അസൂയയും ശത്രുതയൊക്കെ ഉള്ള ആളുണ്ടെങ്കിൽ നമ്മൾ എന്താ പ്രാർത്ഥിക്കുന്നത്? ഭഗവാനെ അങ്ങനെയല്ല അവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ടല്ലോ, അവർക്ക് എന്തിനാണ്, ഞങ്ങള് ഒന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവർക്ക് എന്തിനാണ് എന്നോട് ശത്രുതയും അസൂയൊക്കെ? ഭഗവാൻ തന്നെ അവരുടെ ഹൃദയത്തിൽ പരിവർത്തനം ഉണ്ടാക്കി കൊടുക്കണേ. അല്ലാതെ അവരെ എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അവര് നശിച്ചു പോട്ടെ, അങ്ങനെയല്ല നമ്മൾ പ്രാർത്ഥിക്കണം അല്ലെ. അതാണ് ഓരോരോ ശുദ്ധ ഭക്തന്മാരെ പ്രഹ്ലാദ് മഹാരാജിനെ പോലുള്ള ശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനകളിൽ നിന്നും പഠിക്കാനുള്ളത് പ്രഭുപാദരുടെ പറയുന്നത്. അതുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം അതുപോലെ മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി. അവരുടെ ഹൃദയത്തിൽ പരിവർത്തനം വരുത്തുവാൻ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കും. ഞാനും പലപ്പോഴൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. ചെറിയ എന്താ പറയാ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പല ആൾക്കാരും അങ്ങനെ എന്താ പറയാ ആ ഒരു ദേഷ്യത്തോടെയും മറ്റുമൊക്കെ കഴിയുന്നത് കാണാം. എന്താണെന്ന് അറിയില്ല. ഞാനും പ്രാർത്ഥിക്കും ഭഗവാനോട്, എന്താണ് അവരുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് അങ്ങ് തന്നെയുള്ളത്, അങ്ങ് അവരിൽ പരിവർത്തനം ഉണ്ടാക്കി കൊടുക്കുക. ഓക്കെ. കൃഷ്ണാവധ പ്രസ്ഥാനം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുകയും കൃഷ്ണന്റെ കാരുണ്യത്താൽ എല്ലാവരും അത് സ്വീകരിക്കുകയും ചെയ്യുന്ന പക്ഷം അസൂയാലുക്കളായ ആളുകളുടെ മനോഗതിക്ക് മാറ്റം സംഭവിക്കും. ഓരോരുത്തരും മറ്റുള്ളവരുടെ ക്ഷേമത്തെ പറ്റി ചിന്തിക്കും. അതിനാൽ പ്രഹ്ലാദ് മഹാരാജാവ് പ്രാർത്ഥിക്കുന്നു, ശിവം മിതോദിയ, ഭൗതിക പ്രവർത്തനങ്ങളിൽ എല്ലാവരും മറ്റുള്ളവരോട് അസൂയുള്ളവരാകും. പക്ഷെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ആർക്കും ആരോടും അസൂയ. ചില പ്രഭുപാദരി ഒരു 50 വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞു. അന്നേരം കൂടുതൽ അസൂയുള്ള ആൾക്കാർ. എന്നാൽ ഇന്ന് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ പോലും കലിയുഗത്തിന്റെ സ്വാധീനം കേൾക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെയും എല്ലായിടത്തും പൊളിറ്റിക്സും അസൂയയും ഒക്കെ ഉണ്ട്. അപ്പൊ എന്താണ് പ്രഭുപാദര് പറയുന്നത്? അത് നമ്മൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇന്ന് നമ്മളെ സാധന കൃത്യമായിട്ട് ചെയ്യുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് നാമം ജപിക്കുകയും ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുകയുണ്ടെങ്കിൽ
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ പറ്റി പരദൂഷണം പറയാനോ അസൂയപ്പെടാനോ ഇതിനൊന്നും നമുക്ക് സമയമില്ല. ഇതൊന്നും ശരിയായ രീതിയിൽ ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കൽമശങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പ്രഭുപാദരുടെ ആ സമയത്ത് പ്രഭുപാദര് നല്ല രീതിയിൽ അവരെയൊക്കെ നയിച്ചത് കൊണ്ട് അങ്ങനെ കൂടുതൽ അസൂയാലുകൾ, എന്നാലും പ്രഭുപാദരോട് പോലും അസൂയാലുക്കളായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഗോഡ് ബ്രദേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദന്റെ മറ്റുള്ള ശിഷ്യന്മാരൊക്കെ. അതാണ് പ്രഭുപാദര് വിദേശത്തൊക്കെ പോയിട്ട് ധാരാളം ഭക്തന്മാരുമായിട്ട് വരുന്നു. വിദേശികള് അവര് തലയൊക്കെ മുടിയൊക്കെ മുറിച്ച് ശിഖയൊക്കെ വെച്ച് വലിയ തിലകമൊക്കെ എടുത്ത് ധോത്തിയൊക്കെ ഇട്ടിട്ട് ഹരിനാമം പ്രചരിപ്പിച്ചുകൊണ്ട് വൃന്ദാവനത്തിലൂടെയൊക്കെ സഞ്ചരിക്കുന്നു. ധാരാളം മറ്റുള്ള ശിഷ്യന്മാർക്കും ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ശിഷ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ അസൂയാലുക്കളായിട്ടുണ്ടായിരുന്നു. അവരിൽ കുറെ ആൾക്കാരൊക്കെ പ്രഭുപാദരുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ അവരുടെ കൂട്ടത്തിൽ കൂട്ടാനായിട്ട് പ്രഭുപാദരെ പറ്റി പലതും പറഞ്ഞിട്ടൊക്കെ അവരെ കൂടെ ചേർക്കാനൊക്കെ നോക്കുകയുണ്ടായി. കുറച്ചു പേരൊക്കെ ചുരുക്കം പേരൊക്കെ അങ്ങനെ ഒക്കെ പോയി. എന്നാൽ കൂടുതൽ പേരും പ്രഭുപാദരുടെ പ്രഭുപാദരിൽ വിശ്വസിച്ച് പ്രഭുപാദരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോ പ്രഭുപാദരിയുടെ പറയുന്നു, എങ്കിലും കലിയുഗത്തിലെ അല്ലെ അങ്ങനെയും കാണാം. പ്രഭുപാദരോട് പോലും എന്നാൽ പ്രഭുപാദരെ എല്ലാവരോടും അങ്ങനെ കരുതിയിരുന്നില്ല. അവസാന സമയങ്ങളിൽ പോലും പ്രഭുപാദരെ എല്ലാവരെയും അവരൊക്കെ വിളിച്ചു വരുത്തുകയുണ്ടായി. അവരൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ പ്രണാമം വഞ്ചാകൽപ്പത്തിൽ ഉപശ കൃപാ സിന്ധുപ്യാവശ പതിതാനാം പാവനെ വിഷ്ണുപയ്ക്കോ നമ്മോ എന്ന് പറഞ്ഞ അവരൊക്കെ പ്രണമിച്ചിട്ട് പ്രഭുപാദരി പറയുകയുണ്ടായി, ഞാൻ എന്തെങ്കിലും അപരാധങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കണമെന്ന് അവരൊക്കെ പ്രഭുപാദരോട് പറയുകയുണ്ടായി, ഞങ്ങളാണ് അങ്ങോട് സ്വാമിജിയോട് അപരാധങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ മാപ്പ് പറയുന്നു. പ്രഭുപാദരെ ആരോടും ഒഫൻസ് ചെയ്യുന്ന എന്തിൽ പോലും പ്രഭുപാദരെ അവരോടൊക്കെ മാപ്പ് പറയുന്നുണ്ട്. എന്നാൽ അപ്പോഴും അവർ പറഞ്ഞു, അവരുടെ ഹൃദയത്തിൽ പരമാത്മാവുണ്ട് അല്ലെ. അവരപ്പോൾ തുറന്നു പറഞ്ഞു, ഞങ്ങൾക്കാണ് അങ്ങയോട് അസൂയായി ഉണ്ടായിരുന്നത്, അങ്ങയോട് അപരാധങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, ഞങ്ങളോട് പൊറുക്കണം. അപ്പോ ഒരാളോട് അങ്ങനെ അസൂയ ഉണ്ടാവില്ല എന്ന് പ്രഭുപാദരുടെ പറഞ്ഞു. കൃഷ്ണാഭവത്തിന്റെ പ്രസ്ഥാനത്തിൽ ആരോടും അസൂയില്ല. എല്ലാവരും മറ്റുള്ളവരുടെ ക്ഷേമത്തെ കുറിച്ച് ചിന്തിക്കുന്നു. ആകയാൽ എല്ലാവരുടെ മനസ്സുകളും കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിതമായി ഭജതാദോഷി ശാന്തമാകണമെന്ന് പ്രഹ്ലാദൻ പ്രാർത്ഥിക്കുന്നു. ശ്രീമദ് ഭാഗവത്തിൽ മറ്റൊരിടത്തും സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ സവേ മന കൃഷ്ണ പദാരവിന്ദയോ ഭഗവാൻ അതുപോലെ തന്നെ ഭഗവത്ഗീതയിലും പറയുന്നു, മന്മനാഭവം മദ്ഭക്ത. ഒരുവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ പദാരവിന്ദങ്ങളെ കുറിച്ച് നിരന്തരം ചിന്തിക്കണം. അപ്പോൾ അവന്റെ മനസ്സ് തീർച്ചയായും ശുദ്ധമാകും. ശ്രീചൈതന്യ മഹാപ്രഭു ചേതോദർപ്പണമാർച്ചൻ. ഭൗതികവാദികൾ എപ്പോഴും ഇന്ദ്രിയ സുഖത്തെ കുറിച്ച് ചിന്തിക്കുന്നു. പക്ഷെ ഭഗവാന്റെ കൃപ അവരുടെ മനസ്സ് മാറ്റുമെന്നും അവർ ഇന്ദ്രിയാസ്വാദന വിചാരങ്ങൾക്ക് വിരാമമിടുകയും ചെയ്യുമെന്നും പ്രഹ്ലാദ് മഹാരാജാവ് പ്രതീക്ഷിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പൊ നമുക്കും ഇങ്ങനെ പ്രാർത്ഥിക്കാം. പല ആൾക്കാരും പരാതി പറയുന്നു, പ്രഭു വീട്ടിൽ ഭക്തിയത് ചെയ്യാൻ വിടുന്നില്ല, ജപിക്കാൻ വിടുന്നില്ല. അങ്ങനെ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്, പരമാത്മാവായിട്ടുണ്ട്. അപ്പോ നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. അവരെ ആ സ്വഭാവത്തിലൊക്കെ മാറ്റം വരുത്തണം. അവരെ ഞങ്ങളെ ഭക്തി ചെയ്യുന്നതിൽ നിന്നും ദ്രോഹിക്കുന്നതൊക്കെ ഇല്ലാതാക്കണം എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഭഗവാൻ കേൾക്കും. അല്ലെ, പ്രഹ്ലാദ് മഹാരാജാവ് പ്രാർത്ഥിച്ചു. പ്രഹ്ലാദ് മഹാരാജാവ് ഇത്രയും ദ്രോഹങ്ങളൊന്നും ചെയ്തിട്ട് ചോദിച്ചില്ല. പ്രഹ്ലാദ് മഹാരാജാന്റെ മാതാവ് പറയുന്നു, നീ നിന്റെ നാരായണനെ വിളിക്കൂ, ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ട് നീ എന്തുകൊണ്ട് നാരായണനെ വിളിക്കുന്നില്ല നിന്നെ രക്ഷിക്കുവാനായിട്ട്? പ്രഹ്ലാദ് മഹാരാജാവ് രക്ഷിക്കേണ്ട ആൾക്ക് രക്ഷിക്കണം എന്ന് അറിയുന്നിടത്തോളം കാലം ഞാൻ എന്തിനാണ് വിളിക്കേണ്ട ആവശ്യം? ഭഗവാൻ അറിയാം എല്ലാ കാര്യങ്ങളും. ഭഗവാൻ ആ സമയമാകുമ്പോൾ രക്ഷിക്കണ്ടേ, അതിനായിട്ട് ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കേണ്ടതില്ല. അപ്പോ നമുക്കും അതുപോലെ പ്രാർത്ഥിക്കാം, നമ്മുടെ ഭക്തിയിലെ തടസ്സങ്ങളൊക്കെ നീക്കാനായിട്ട്. അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികൾക്കായിട്ടും അവരുടെ ഹൃദയത്തിൽ പരിവർത്തനം വരുത്താനായിട്ട് ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ, വേറെ ആർക്കും സാധിക്കില്ല. പലതരത്തിലും ഭഗവാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എങ്ങനെയാണ് ഭഗവാൻ കാരുണ്യം കാണിക്കുന്നത് എന്ന് പറയാൻ നമ്മൾ ഇതിനിടെ കഴിഞ്ഞ ക്ലാസ്സിലാണ് പറഞ്ഞു. ഭഗവത്ഗീത മോഷ്ടിച്ചു കൊണ്ടുപോയി അല്ലെ, ആ ഒരു ഡിവോട്ടിയെ ഫൂളാക്കാൻ വേണ്ടിയിട്ട് അവര് കട്ടുകൊണ്ടുപോയി പയ്യന്മാർ. പിന്നീട് അവര് കൃഷ്ണാബോധവാനായിട്ട് മാറില്ല, അവര് ഡിവോട്ടി ആയിട്ട് മാറിയില്ല. ഭഗവാൻ ഏത് രൂപത്തിലെ കാരുണ്യം കാണിക്കുന്നതെന്ന് നമുക്ക് പറയാനില്ല. നമുക്ക് പ്രാർത്ഥിക്കാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും അവർക്കും കൃഷ്ണാബോധം ലഭിക്കണേ, അവർക്കും ഭക്തി ചെയ്യാൻ സാധിക്കണേ. നമ്മുടെ ഭക്തിയിലുള്ള നമ്മുടെ ഭക്തി ചെയ്യുന്നതിന് തടസ്സങ്ങളായിട്ട് അവർ നിൽക്കരുത് എന്നൊക്കെ നമുക്കും പ്രാർത്ഥിക്കാം. പല ആൾക്കാരും പറയാം, പ്രഭു എന്റെ ഹസ്ബൻഡൊക്കെ വന്ന് ഇനി
പ്രശ്നങ്ങളാണ്, ജപിക്കാൻ കഴിയില്ല, ഇത് ക്ലാസ് എടുക്കാൻ കഴിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു പല ആൾക്കാരും പറഞ്ഞേക്കാം. അപ്പോ എന്താ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും അവരുടെ ഉള്ളിൽ പരിവർത്തനം ഉണ്ടാക്കും. അവരെയും ഡിവോട്ടിയാക്കാൻ ഭഗവാന് സാധിക്കും, നമ്മളെ കൊണ്ട് സാധിക്കില്ല. നമ്മൾ പ്രാർത്ഥിച്ചാലേ ഭഗവാൻ അത് കേൾക്കും. തീർച്ചയായിട്ടും ഭഗവാൻ അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. വിചാരങ്ങൾക്ക് അവർ ഇന്ദ്രാസനം പ്രഹ്ലാദ് മഹാരാജ് പ്രതീക്ഷിക്കും, അതിനുവേണ്ടി പ്രാർത്ഥിക്കും. അവർ എല്ലായ്പ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ എല്ലാം ശരിയാകും. എല്ലാവരും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്ന പക്ഷം എല്ലാവരും ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവുകയും പ്രപഞ്ചം ശൂന്യമാവുകയും ചെയ്യുമെന്ന് ചിലർ വാദിക്കാറുണ്ട്. ജീവസത്തുകൾ അസംഖ്യമാകിയാൽ എന്തായാലും അങ്ങനെ സംഭവിക്കുന്നു വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു. ഒരു വിഭാഗം ജീവസത്തുകൾ കൃഷ്ണാവത സ്ഥാനത്താൽ മോശം നേടുന്ന വർഷം പ്രപഞ്ചത്തിന്റെ ശൂന്യത നികത്താൻ മറ്റൊരു വിഭാഗം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവിടെ എല്ലാവരും പോയെന്ന് വെച്ചിട്ട് ഒരിക്കലും ശൂന്യമാവില്ല, അല്ലെ? ഒരിക്കലേ യമരാജൻ പറയുകയുണ്ടായി, എല്ലാവരും മോശം നേടിയിട്ട് എല്ലാവരും പോകുന്നു. ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, ഇനി എനിക്ക് ജോലിയൊന്നും ഉണ്ടാവില്ലല്ലോ, എങ്ങനെയാണ്? ഭഗവാൻ പറഞ്ഞതാ, പുതിയ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന പാപികളായിട്ടുള്ള ആൾക്കാരൊക്കെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കുന്നത്, എന്റെ ഡ്യൂട്ടി ഒരിക്കലും തീരുന്നില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഒരിക്കലും പ്രപഞ്ചം ഇങ്ങനെ ശൂന്യമായി പോവില്ല, എന്തായാലും വീണ്ടും വീണ്ടും ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും, അല്ലെ? ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. നരസിംഹദേവ് ഭഗവാൻ की जय, प्रहलाद महाराज की जय, प्रभुपाद की जय, गुरु महाराज की जय, पिताय गौर प्रेमानंदे हरे जय कृष्ण। वंशकल्पतरुभ्यश्च कृपा सिन्धुभ्यो पतितानां पावनेभ्यो वैष्णवेभ्यो नमः। अनंतकोटि वैष्णव जय, प्रभुपाद की जय, गुरु महाराज की जय, पिताय गौर प्रेमानंदे हरे जय कृष्ण. ഓക്കെ, അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെത്താം, ക്ലാസ്സിൽ ചുരുക്കാം. हरे कृष्णा। हरे कृष्णा प्रभु जी, थैंक यू प्रभु जी। हरे कृष्णा। हरे कृष्णा प्रभु जी। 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 हरे कृष्णा। हरे कृष्णा। പിന്നെ ശ്രീകൃഷ്ണ പുഷ്യ അഭിഷേകം എന്ന് പറയുന്ന ഭഗവാനെ